بسم الله عظيم القدرة والشان شديد البطش والبرحان حافظ الدين والقرآن ما شاء وما لم يشأ لم يكن ولا حول ولا قوة إلا بالله الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلله فلا هادي له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم لا تجد قوما يؤمنون بالله واليوم الآخر يوادون من هاد الله ورسوله ولو كانوا آباءهم أو أبناءهم أو إخوانهم أو عشيرتهم أولئك كتب في قلوبهم الإيمان وأيدهم بروح منه ويدخلهم جنات تجري من تحتها الأنهار خالدين فيها رضي الله عنهم ورضوا عنه أولئك حزب الله ألا إن حزب الله هم المفلحون صدق الله العلي العظيم ألف لام من ذي بورول الحل اللاتا نجعل ألف ودادوتا رسول الله كابلج ربنا الله محمد رسول الله نحمد الله المجيب كل دعوات لنا لا لنا رب سواه إنه أحمد لها ديوان
والصحاب والوالي لا إله هو لا إله إلا الله إلا الله محمد رسول الله قد رجونا النصر والفتوح في أمورنا سيما في أمرنا جاهكم مدى بوربالي كل عفريت وشيطان وجن سحر أذهب ونجينا يا قطبنا مدى بوربالي മന്നവായി വലിയുള്ളാന്റെ കാവലേക്ക് റബ്ബനാ سيدنا ومولانا محمد اللهم صل وسلم وبارك عليه بهمانا ادرവുകൾ നിറഞ്ഞ പണ്ഡിത മഹത്തുക്കൾ നല്ലവരായ കാരണവന്മാരെ സഹോദരി സഹോദരങ്ങളെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ റബീഉൽ അവ്വലിന്റെ അവസാന രാത്രി ആയേക്കാവുന്ന ഈ രാത്രിയിൽ നമ്മളിവിടെ ഒരുമിച്ചു കൂടിയതും നമ്മുടെ ഈ സംഗമവുമെല്ലാം അല്ലാഹു പൊരുത്തപ്പെടുന്ന ഒരു സ്വാലിഹായ അമലായി അല്ലാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ ഈ മജ്ലിസിന്റെ പരിപൂർണമായ മിസ്ലി സവാബ് റഹ്മത്തുല്ലിൽ ആലമീനായ കാരുണ്യത്തിന്റെ കടലായ മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് നമ്മിൽ നിന്ന് മരിച്ചുപോയ നാമുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെ ആരൊക്കെ ഖബറിൽ കിടക്കുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും മണ്ണറകളിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെ മണ്ണറകളെ അല്ലാഹു മണിയറകളാക്കി പരിവർത്തിപ്പിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വലിയ സന്തോഷമുണ്ട് ഈ പ്രൗഢമായ സദസ് കാണുമ്പോൾ. വളരെ കാലേ കൂട്ടി ഒരുങ്ങി തയ്യാറായി വളരെ നല്ല നിലക്കുള്ള തയ്യാറെടുപ്പുകൾ നടന്ന് മദദേ മദീന എന്ന സുന്ദരമായ നാമവുമിട്ട് ധാരാളം സഹോദരന്മാരും സഹോദരിമാരും ഒക്കെ ഒരുമിച്ചുകൂടി ഈ നാടിന്റെ ഒരു പെരുന്നാള് പോലെ ഇത്രയും പ്രൗഢമാക്കിയ ഈ സദസ്സ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏതൊക്കെ കരങ്ങളുണ്ടോ അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഈ സന്തോഷം, ഈ സമാധാനം, ഈ വലിയ പ്രവർത്തനത്തിന്റെ പ്രതിഫലം നാളെ ഖബറിലും മഹ്ശറിലും ആഖിറത്തിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മത്തുല്ലിൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ വരവോടുകൂടെ
ഗ്രാമങ്ങളും നാടുകളും വലിയ നഗരങ്ങളും സംസ്ഥാനങ്ങളും കടന്ന് രാജ്യാന്തര അതിർത്തികൾ കടന്ന് ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മധുഹും അവിടുത്തെ പ്രകീർത്തനങ്ങളുമായി പ്രപഞ്ചമാകെ സന്തോഷത്തിൽ ആത്മനിർവൃതി അടയുന്ന ഒരു സുന്ദരമായ സമയം. കഴിഞ്ഞ 28 ദിനരാത്രങ്ങൾ നമ്മോട് വിട പറഞ്ഞു പോയി. ഇന്ന് 29 രാവിലാണ് നമ്മൾ ഉള്ളത്. ഒരുപക്ഷെ നാളെ നിലാവ് കാണുകയാണെങ്കിൽ ഇന്നത്തോടുകൂടെ ഈ റബീഉൽ അവ്വൽ ഇവിടെ തീരുകയാണ്. ഇനിയൊരു റബീഉൽ അവ്വൽ എന്നിലേക്കും നിന്നിലേക്കും നിങ്ങളിലേക്കും സമാഗതമാകുമോ, അല്ലെങ്കിൽ അന്നൊരു റബീഉൽ അവ്വൽ വരുമ്പോ ഈ ഭൗതികമായ ലോകത്ത് നമ്മൾ ജീവിച്ചിരിപ്പുണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. അല്ലാഹു നമുക്ക് അവന്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ. ഇനിയൊരു വർഷം ഇതുപോലത്തെ ഒരു മജ്‌ലിസ് ഇവിടെ നടക്കുമ്പോ ആ മജ്‌ലിസിൽ വന്നിരിക്കാനും പങ്കെടുക്കാനും സന്തോഷിക്കാനും അതിനു വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ നാഥനായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിന്റെ അടിയാറുകളായ നാം വലിയ ഭാഗ്യവാന്മാരാണ്. അള്ളാഹു അപാരമായ അനുഗ്രഹം നൽകിയവരാണ് നമ്മൾ. റബീഉൽ അവ്വലിന്റെ സുന്ദരമായ നിമിഷങ്ങളിലും സമയങ്ങളിലും റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കേൾക്കാനും അവിടുത്തെ അധ്യാപനങ്ങളെ ജീവിതത്തിൽ പാഠമുൾക്കൊള്ളാനും വേണ്ടിയുള്ള ഈ മഹത്തായ സംഗമങ്ങളും ഈ ഇസ്സത്തും അന്തസ്സും അഭിമാനവും എല്ലാം നൽകാൻ കാരണക്കാരരായ റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഒരു മെമ്പറായി എന്നത് അല്ലാഹു നമുക്ക് തന്ന അപാരമായ അനുഗ്രഹമാണ്. അന്ത്യദൂതരെ കാലതാമണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വാഹ ബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതരെ കാലത്താമണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലാം സ്വാഹ ബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മഹബൂബിൻ തിരു പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ ഞാൻ റൗളത്തുൽ ഫിർദൗസിലെ ചെറു പ്രാണിയായിരുന്നെങ്കിൽ ഞാൻ മനസ്സിൽ മായാത്ത മരദഗ മുത്തിൻ വധനമാണെൻ്റെ നബിയുള്ളാ മാരിവിൽ തോൽക്കും അഴകില്ലെങ്ങുന്ന പവിഴമാണെൻ്റെ നൂറുള്ളാ ഓ എൻ്റെ മുഅ്മിനീങ്ങളെ ആ മക്കയിൽ ജനിക്കാൻ നമുക്ക് അവസരമുണ്ടായില്ല. ആ മദീനയിൽ നമുക്ക് വാഴാനുള്ള അവസരമുണ്ടായില്ല. ഹബീബായ തങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിക്കാനും അല്ലാഹു നമുക്ക് സൗഭാഗ്യം തന്നില്ല. അതെ, ആ ഹബീബായ തങ്ങൾ ജനിച്ച മക്കയിലോ ആ മദീനയിലോ നമുക്ക് ജീവിക്കാനുള്ള അവസരമുണ്ടായില്ല. പക്ഷേ
ആ ഹബീബായ തങ്ങളെ കാലഘട്ടത്തിൽ ജനിക്കുകയും ആ ഹബീബായ തങ്ങളെ കാലഘട്ടത്തിൽ ജീവിക്കുകയും മക്കയിൽ ജനിക്കാൻ അവസരമുണ്ടാവുകയും ചെയ്ത അബൂജഹലിനെ പോലെ ഉത്ബത്തിനെ പോലെ ഷൈബത്തിനെ പോലെ ആമിറിനെ പോലെ ധാരാളം ധാരാളം ആളുകൾ അവർക്കൊന്നും ലഭിക്കാത്ത അപാരമായ ഒരു അനുഗ്രഹമല്ലേ നാഥനായ റബ്ബ് എനിക്കും നിങ്ങൾക്കും തന്നത്. ആ ഹബീബായ തങ്ങളുടെ ഉമ്മത്തിൽ ഒരു മെമ്പറാക്കി അല്ലാഹു നമ്മളെ ചേർത്തുവല്ലോ. അല്ലാഹുവേ മരിക്കുന്ന സമയത്തും ആ ഈമാനികമായ ആവേശത്തോടെ കൽബിലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് ഈ ഭൗതികമായ ലോകത്ത് നിന്ന് ഇവിടെ പറയാൻ അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപാരമായ അനുഗ്രഹമാണ്. അല്ലാഹുവിന്റെ ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു لفي ضلال مبين لقد من الله على المؤمنين മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു വലിയ അനുഗ്രഹമാണ് ചെയ്തു തന്നത്. എന്താണ് ആ അനുഗ്രഹം? അതേ ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, മുഅ്മിനീങ്ങളിൽ നിന്ന് തന്നെ ഒരു പ്രവാചകനെ അവരിലേക്ക് നാം നിയോഗിച്ചില്ലയോ? അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളെ ഒരു പ്രവാചകനായി അല്ലാഹു നമ്മിലേക്ക് നിയോഗിച്ചു തന്നത് അല്ലാഹു നമുക്ക് ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണേ. എന്താണ് ആ പ്രവാചകരുടെ പരിപാടി? യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ. അതെ, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്ന, അല്ലാഹുവിന്റെ അപാരമായ ജ്ഞാനങ്ങളെ കുറിച്ച് വിവരം തരുന്ന, അധാർമികതയിലും തോന്നിവാസങ്ങളിലും ജീവിച്ചിരുന്ന സമൂഹത്തെ നന്മയുടെ വലിയ മേഖലകളിലേക്ക് കൈപിടിച്ചുയർത്തിയ സയ്യിദുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിങ്ങൾക്ക് അല്ലാഹു തന്നത്. ഓ മുഅ്മിനീങ്ങളെ, അല്ലാഹു നിങ്ങൾക്ക് തന്ന അപാരമായ അനുഗ്രഹമാണ്. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, മുമ്പ് കഴിഞ്ഞുപോയ ജനത വ്യക്തമായ വഴികേടിലായിരുന്നു, തോന്നിവാസത്തിലായിരുന്നു, അരാജകത്വത്തിലായിരുന്നു, അസമാധാനത്തിലായിരുന്നു. ആ ജനസമൂഹത്തെ ലോകത്തെ ഏറ്റവും വലിയ ഉന്നതമായ സമൂഹത്തിന്റെ ഉടമയാക്കി മാറ്റി റഹ്മത്തുൽ ലിലാലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളുടെ ഉമ്മത്തിൽ ഒരു മെമ്മോറാണ്ടം കൊടുത്തതിന്റെ പേരിലാണോ അല്ലാഹു എന്നെയും നിങ്ങളെയും മെമ്പറാക്കിയത്? അല്ല, നാഥനായ റബ്ബ് തന്ന അപാരമായ ഔദാര്യവും തൗഫീഖും. ഇനി ഒരാഗ്രഹം മാത്രമേയുള്ളൂ, ആ ഹബീബായ തങ്ങളുടെ ഉമ്മത്തിൽ ഒരു മെമ്പറായി ഈ ഭൗതികമായ ലോകത്ത് നിന്ന് വിട പറയണം. വിട പറഞ്ഞാൽ കിട്ടാനിരിക്കുന്ന ലോകമെന്ന് പറയുന്നത് 10 വർഷത്തെ ജീവിതമല്ല, 100 വർഷത്തെ ജീവിതമല്ല, കോടാനു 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 കോടി വർഷത്തെ ജീവിതമല്ല. ഞാൻ ഈ സദസ്സിൽ എന്നല്ല, എന്റെ ആയുഷ്കാലം മുഴുവനും ആ ദിവസങ്ങളെ എണ്ണി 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 തീർത്താലും തീരാത്ത അനന്തമായ ഒരു ലോകം വരാനുണ്ട്. അവിടെയാണ് നമുക്ക് അടിച്ചു
ഒളിക്കേണ്ടത്, അവിടെയാണ് നമുക്ക് ആനന്ദിക്കേണ്ടത്, അവിടെയാണ് നമുക്ക് സന്തോഷിക്കേണ്ടത്, അവിടെയാണ് നമ്മുടെ യഥാർത്ഥമായ ജീവിതം. ആ ജീവിതത്തിന് വേണ്ടി അല്ലാഹു തയ്യാർ ചെയ്ത കേവലം ചുരുങ്ങിയ ഒരു പക്ഷേ 25, 35, 40, 50, 60, 70, 80 ഈ ഭൗതികമായ ലോകത്ത് നിന്ന് യാത്ര പോയെന്ന് വരാം. അത്രയും കാല ചുരുങ്ങിയ ജീവിതം ആ അറ്റമില്ലാത്ത ലോകത്തെ തിരഞ്ഞെടുക്കാനുള്ളതാണ്. ആ അറ്റമില്ലാത്ത ലോകത്തെ തിരഞ്ഞെടുക്കാനുള്ള നമ്മുടെ മുന്നിലുള്ള ഏക വഴി ഏതാണെന്നറിയോ? റഹ്മത്തുൽ ലിൽആലമീൻ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര തങ്ങളെ അനുധാവനം ചെയ്യലാണ്, ആ തങ്ങളെ ഇഷ്ടി വെക്കലാണ്, മഹബത്ത് വെക്കലാണ്. അല്ലാഹുവേ, ഈ ജീവിതം അതിനൊരു കാരണമാകുന്ന ജീവിതമായി നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അത് മദീനയിലേക്ക് മടങ്ങുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാ. കുർവന്തേരിയിലെ നല്ലവരായ ജനങ്ങളെ, മദദേ മദീന എന്നാണ് ഈ സദസ്സിന്റെ പേര്. അൽഹംദുലില്ലാഹ്, ആ പേര് ഞാൻ വായിച്ചപ്പോ എന്റെ മനസ്സിന് വല്ലാത്ത സമാധാനം തോന്നിപ്പോയി. കാരണം മുഅ്മിനിന്റെ ഖൽബ് മദീനയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഇന്നൽ ഈമാൻ, ഇന്നൽ ഈമാനാ ലയഗരിസു ഇലൽ മദീന, ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങുമത്രേ. ഏതുപോലെയാണെന്നറിയോ? പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങും പോലെ ഒരു പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങുമത്രേ. അതേ കണ്ടില്ലേ സുൽത്താൻ ബത്തേരിയിൽ, ഒരു മാളത്തിൽ നിന്നല്ലേ ഒരു പാവം പെൺകുട്ടിയെ പാമ്പ് കടിച്ചത്? ആ പാമ്പിനെ കുറ്റം പറഞ്ഞിട്ട് കുഴപ്പമുണ്ടോ? കാര്യമുണ്ടോ? ആ പാമ്പിന്റെ ആഗ്രഹം ഒരു മാളത്തിൽ കഴിയണമെന്നതാണ്. അല്ലാഹു ആ പൊന്നുമോളെ കബറ് അല്ലാഹു സ്വർഗമാക്കി കൊടുക്കട്ടെ. പാമ്പ് മാളത്തിലാണ് ഉണ്ടാവുക. പാമ്പിന്റെ ആഗ്രഹം മാളത്തിൽ കഴിയാനാണ്. അത് ചില സമയങ്ങളിൽ പുറത്തേക്ക് വരും. വരുന്നതിന് ആരാണോ വിഘാതം സൃഷ്ടിക്കുന്നത്, അവരുടെ കാലുകളിലേക്ക് അത് കടിച്ചെന്ന് വരും. അങ്ങനെയാണ് മഹാനായ സയ്യിദുനാ അബൂബക്കറിനെ സുദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിലേക്ക് പാമ്പ് കടിച്ചത്. ആ പാമ്പ് ഏത് പാമ്പാണെന്നറിയോ മുഅ്മിനീങ്ങളെ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുള്ള പാമ്പാണത്രേ. മഹാരഥന്മാരായ പണ്ഡിതന്മാർ ഗ്രന്ഥം ിൽ രേഖപ്പെടുത്തി വച്ചതായി കാണാം. ആ പാമ്പ് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കാലഘട്ടത്തിലുള്ള പാമ്പാണ്. ആ പാമ്പ് നൂഹ് നബി അലൈഹിസ്സലാമിന്റെ കപ്പലിൽ കയറി ആ ജബലു സൗറിന്റെ മുകളിലെത്തിയപ്പോ നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇവിടെ ഒരു പ്രവാചകൻ വരാനുണ്ട്, ഇവിടെ ഒരു പ്രവാചകൻ വരാനുണ്ട്. ആ പാമ്പതാ അന്ന് ആ കപ്പലിൽ ആ പാമ്പുണ്ട്. എല്ലാ ജീവികളും നിറഞ്ഞു നിൽക്കുന്ന ഒരു കപ്പലാണല്ലോ. ഏത് ജീവികളുടെയും ജീവികളിൽ നിന്നും രണ്ട് ജീവികൾ ഒരു ഇണയും ഒരു തുണയും ആ കപ്പലിൽ കയറിയെന്നാണ് ചരിത്രം പറയുന്നത്. ആ പാമ്പുകളിൽ നിന്നുള്ള ഒരു പാമ്പ് ആ മലയുടെ അടിയിൽ ഇറങ്ങിയത്രേ. എന്തിനു വേണ്ടിയാണ്? ആ ഹബീബായ തങ്ങളെ കാണാൻ വേണ്ടിയാണ്. വർഷങ്ങളോളം ആ മാളത്തിൽ ആ പാമ്പ് ഒളിച്ചിരുന്നു. പക്ഷേ ഒരു ദിവസം തന്റെ ആഗ്രഹം പൂർത്തീകരിക്കാൻ ഇതാ ഏതാനും സമയങ്ങൾ മാത്രം മുന്നിൽ നിൽക്കുകയാണ്. മുത്തായ തങ്ങളെ ഗുഹയിലെത്തിയിരിക്കുകയാണ്. എനിക്ക് ആ പൊന്നാര തങ്ങളെ ഒന്ന് കാണണം, ഹബീബായ തങ്ങളുടെ മുഖമൊന്ന് കാണണം. ആ കാണണമെന്ന ആഗ്രഹത്താലാണ് ആ പാമ്പതാ തന്റെ ദ്വാരങ്ങളിലൂടെ മുഴുവനും സഞ്ചരിച്ചു നോക്കി. എല്ലാ വഴികളും മടഞ്ഞു കിടക്കുകയാണ്. അവസാനമാകെ കിട്ടിയ വഴി എന്ന് പറയുന്നത്
മഹാനായ സയ്യിദുന അബൂബക്കറിനെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിരലുകൾ വെച്ച മാളമാണ്. അവസാന ഗത്യന്തരമില്ലാതെ രണ്ടു മൂന്ന് പ്രാവശ്യം ആ വഴികൾക്കൊന്ന് തട്ടി നോക്കി, ആ കാലുകൾക്ക് തട്ടി നോക്കിയില്ല, ആ കാലുകൾ അനങ്ങിയില്ല. അതേ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഹബീബായ തങ്ങളെ കാണാനുള്ള ആഗ്രഹം എനിക്ക് സാധ്യമാകാതെ പോകുമോ എന്ന് ചിന്തിച്ചപ്പോഴാണ് ആ പാമ്പ് മഹാനായ സയ്യിദുന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലിലേക്ക് കുത്തിയത്. ആ കാലുകൾക്ക് കുത്തിയപ്പോ ആ പാമ്പതാ പുറത്തേക്ക് വരികയും തന്റെ ഹബീബായ തങ്ങളുടെ മുഖം വേണ്ടുവോളം കാണുകയും ചെയ്തുവെന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. മുഅ്മിനീങ്ങളെ, ഇന്നൽ മദീനയിലേക്ക് മടങ്ങുന്നതാണ്. ഏതുപോലെ പാമ്പ് അതിന്റെ മാളത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കും പോലെ ഖൽബിൽ ഈമാനുള്ളവരാണോ അവരുടെ ആശയം, അവരുടെ ആഗ്രഹം, അവരുടെ സമാധാനം, അവരുടെ ഇഷ്ടവും, അവരുടെ സ്നേഹവും, അവരുടെ പ്രേമവും എല്ലാം മദീനയിലാണ്. ആ മദീനയിലാണ് ലോകത്തിന്റെ രാജകുമാരൻ താജ്ദാറേ മദീന നൂറേ മുജസ്സം സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അറിയുമോ മുഅ്മിനീങ്ങളെ, ആ വിശുദ്ധമായ മദീനയിലെ ഖുബ്ബത്തുൽ ഖദറായിന്റെ താഴെ ഹുജ്റത്തു ഷരീഫിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് ഈ സദസ് കാണുന്നുണ്ട് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബായ തങ്ങൾ ഈ സദസ് കാണുന്നുണ്ട്. അവിടെയാണ് ഒരു വിശ്വാസിയായി മാറുന്നത്. ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഒരു ഈമാനുള്ള ഖൽബ്, നമ്മുടെ ഈമാൻ അത് മദീനയിലേക്ക് മടങ്ങണം. എപ്പോഴും ചിന്ത, എപ്പോഴും ആഗ്രഹം, എപ്പോഴും എന്തിന്റെ വിഷയത്തിലായാലും അപ്പോഴെല്ലാം ചിന്ത മദീനയാണ്. ആ മദീനയിൽ മുത്തായ തങ്ങളുണ്ട്. അങ്ങനെ ചിന്തിക്കുമ്പോ മനുഷ്യന്റെ മനസ്സുകൾക്ക് സമാധാനം സംഭവിക്കും. വേറെ എവിടെയും പോവേണ്ടതില്ല. മനുഷ്യന്റെ മനസ്സുകൾക്ക് സമാധാനം ലഭിക്കാൻ എന്റെ ഹബീബായ തങ്ങള് മദീനയിലുണ്ട്. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന. ഇഷ്ടം മദീന, എൻ ഇഷ്കും മദീന, ഖൽബിൽ മദീന, ഒന്ന് കാണാൻ മദീന. അല്ലാഹുവേ, ജീവിതത്തിൽ പലതവണ ആ മദീനയിലേക്ക് ഞങ്ങൾ നീ എത്തിക്കണേ അല്ലാ. ഒരു ചുമരിന്റെ അപ്പുറമുണ്ട് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ പോയിരുന്ന് മാന്യമായി സമാധാനത്തോടെ ശബ്ദമില്ലാതെ നമ്മുടെ വേദനകളും പ്രയാസങ്ങളും തങ്ങളോട് പറയണം. എന്തൊരു ആനന്ദമാണ്, എന്തൊരു സന്തോഷമാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പക്ഷേ മുഅ്മിനീങ്ങളെ, ആ ഹബീബായ തങ്ങളെ ആ വിശുദ്ധമായ മദീനയിലെ ഖുബ്ബത്തുൽ ഖദറായിന്റെ താഴെ ഒരു കല്ല് പോലെ കിടക്കുകയാണ് എന്ന് വിശ്വസിക്കേണ്ടി വരുന്ന ചില ഹതഭാഗ്യരായ ആളുകളുണ്ട് നമ്മുടെ ഇടയിൽ. നമ്മൾ എത്ര വലിയ ഭാഗ്യവാന്മാരാണ്. ഹബീബായ തങ്ങളെ കുറിച്ച് അങ്ങനെയൊരു വിശ്വാസവുമായി നാളെ ആഖിറത്തിൽ ചെന്നാൽ അയാൾ എത്ര വലിയ താടി നീട്ടി വെച്ച ആളായാലും, അവര് ഞെരിയാണിക്ക് മുകളിൽ പേന്റ് ധരിച്ചവരായാലും, അവരെത്ര വലിയ ദീനിന്റെ വിഷയങ്ങളിൽ ഇടപെടുന്നവരായാലും, അതുകൊണ്ടൊരു കാര്യവുമില്ല. മഹ്ശറിലേക്ക് എത്തേണ്ട താമസം അല്ലാഹുവിന്റെ മലക്കുകൾ അവരെ നരകത്തിലേക്ക് പിടിച്ചെറിയുമെന്ന് പറയേണ്ടതുണ്ടോ മുഅ്മിനീങ്ങളെ? ഹബീബായ തങ്ങളെ ഒരു കല്ല് പോലെ ഒന്നും കാണാതെ, ഒന്നും അറിയാതെ, ഒന്നിലും ഇടപെടാതെ ലോകത്തോട് വിട പറഞ്ഞ്
മറഞ്ഞുപോയി. ഇനി ജീവിതകാലം വരെ ഒരു കല്ലുപോലെ കബറിന്റെ ഉള്ളിൽ കിടക്കുകയാണെന്ന വിശ്വാസം ഉണ്ടായാൽ പിന്നെ അയാൾ എന്തിനു കൊള്ളും? അല്ലാഹു നമ്മുടെ വിശ്വാസം നന്നാക്കി തരട്ടെ. ഏതൊരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി അവനിലേക്ക് ബന്ധപ്പെട്ട് കിടക്കുന്നത് അല്ലാഹുവാണ്. രണ്ടാമതായി അവന്റെ റസൂലാണ്. അതുകൊണ്ടല്ലേ ഫത്ഹുൽ മുഈനിൽ അടക്കം ധാരാളം കിതാബുകളിൽ അവ്വലു വാജിബിൻ അല്ലാബാ, ഒരു മാതാപിതാക്കളുടെ മേൽ ആദ്യമായി നിർബന്ധമായ കാര്യം എന്താണ്? അവരെ നമസ്കാരം പഠിപ്പിക്കലാണോ? അവരെ നോമ്പ് പഠിപ്പിക്കലാണോ? അവരെ മറ്റു നന്മകൾക്ക് പ്രേരിപ്പിക്കലാണോ? അല്ല അല്ല, അവ്വലു വാജിബിൻ അല്ലാബാ, മാതാപിതാക്കളുടെ മേൽ ആദ്യമായി നിർബന്ധമായ കാര്യം. ഹബീബാദേ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിൽ രേഖപ്പെടുത്തുകയാണ്, തഅലീമുഹു അന്ന നബിയന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബിമക്ക വദുഫിന ബിൽ മദീന. ഹബീബായ തങ്ങളെ കുറിച്ച് പഠിപ്പിക്കലാണ് അവിടെ ഈ ലോകത്തേക്ക് പൂജാതനായത്. വിശുദ്ധ മദ്മക്കയിലാണ് അവിടത്തെ പ്രവാചകനായ അല്ലാഹു നിയോഗിച്ചത്. വിശുദ്ധ മക്കയിലേക്കാണ് അവിടെ ഈ ലോകത്തോട് വിട പറഞ്ഞത്. വിശുദ്ധ മദീനയിലാണ്, ആ മദീനയിലാണ് അവിടുത്തെ ഖബറു ഷരീഫ് ഉള്ളത് എന്ന് ആദ്യമായി സ്വന്തം മക്കളെ ഒരു രക്ഷിതാവിന്റെ പഠിപ്പിക്കൽ നിർബന്ധമായ കാര്യം. നിസ്കാരത്തിന്റെ മുമ്പ്, നോമ്പിന്റെ മുമ്പ്, മറ്റു വിഷയങ്ങൾക്ക് മുമ്പ് പഠിപ്പിക്കൽ നിർബന്ധമായ കാര്യം. റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ. يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم يا نبي يا رسول سلام عليكم يا حبيب سلام عليكم صلوات أنت شمس أنت بدر أنت نور فوق نوري أنت إكسير وغالي أنت مصباح الصدور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات ശുദ്ധ മദീനയിൽ ഇരുന്ന് ഈ സദസ് കാണുന്നുണ്ട് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെ വിശ്വസിക്കുമ്പോൾ മാത്രമേ ഈ മദദേ മദീന എന്ന സദസ്സിൽ ഇരുന്നിട്ട് കാര്യമുള്ളൂ, ഈ പ്രവർത്തനങ്ങൾ നാട് നടത്തിയിട്ട് കാര്യമുള്ളൂ, നിസ്കരിച്ചിട്ട് കാര്യമുള്ളൂ, നോമ്പ് നോറ്റിട്ട് കാര്യമുള്ളൂ. എന്ത് പ്രവർത്തനങ്ങൾ ചെയ്യുകയാണെങ്കിലും ഈ സദസ് മദീനയിൽ നിന്ന് കാണാൻ കഴിവുണ്ട് رحمت للعالمين نبي محمد مصطفى صلى الله عليه وسلم ورد പറഞ്ഞതാണ് ഒരിക്കലുമല്ല. വിശുദ്ധമായ ഹദീസിന്റെ വചനങ്ങൾ നമുക്ക് തെളിവുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ ഈ ഹദീസിന്റെ റാവിമാര് സഹിയാണ്, അവരെല്ലാവരും സ്വീകാര്യന്മാരാണെന്ന് രേഖപ്പെടുത്താത്ത ലോകത്തെ ഒരു പണ്ഡിതനും കടന്നുപോയിട്ടില്ല. അവരെല്ലാവരും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ ഹദീസാണ്. ഹയാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം അത് നിങ്ങൾക്ക് ഖൈറാണ്. മമാതി ഖൈറുൽ ലക്കും, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാൻ കാണുന്നുണ്ട്. നബി മുഹമ്മദ് റസൂലുള്ളാഹി. ഹയാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. അണ്ടർലൈൻ ചെയ്യേണ്ട വിഷയമാണ് മുഅ്മിനീങ്ങളെ, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്.
സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ പറയേണ്ട ആവശ്യമുണ്ടോ എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണെന്ന് മുത്തറസൂലുള്ള പറയേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? അള്ളാഹുവിന്റെ റസൂൽ എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണെന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അത്രമാത്രം ലോകത്തിന്റെ മുന്നിൽ സുവ്യക്തമാണ്, ആ ജീവിതമാണ് ഇവിടെ ഖൈറുണ്ടാക്കിയത്. ആ ജീവിതമല്ലാതെ ഇവിടെ ഖൈറുണ്ടാക്കിയത് ആരാണ്? നിങ്ങൾ കണ്ടില്ലേ, രണ്ടാഴ്ചകൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു ഗർഭിണിയായ പൂച്ചയെ വളരെ നിഷ്ഠൂരമായി തൂക്കിക്കൊന്നു കളഞ്ഞു ചില കാട്ടാളന്മാരായ മനുഷ്യന്മാർ. അവരെ കുറിച്ച് പറയാൻ പറ്റൂല. ഗർഭിണിയായ പൂച്ച, ആ പൂച്ച എന്താ ചെയ്തത്? എന്തിനാണ് ഈ ക്രൂര ക്രൂരത ചെയ്തത്? എന്തിനാ? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞില്ലേ, നിസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, ഇബാദത്തുകൾ ചെയ്യുന്ന ഒരു പെണ്ണ്, ആ പെണ്ണ് പൂച്ചയെ കെട്ടിയിട്ടു, അതിന് വെള്ളം കൊടുത്തില്ല, ആ കാരണത്താൽ ആ പെണ്ണ് നരകത്തിലാണെന്ന് സയ്യിദുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രമാത്രം വലിയ സന്ദേശമാണ് ലോകത്തിന് നൽകിയത്. അതേസമയത്ത് നിസ്കരിക്കുകയും ഇബാദത്തുകളും ചെയ്യുകയും ചെയ്തിരുന്ന ഒരു പെണ്ണ്, ചെയ്യാതിരുന്ന ഒരു പെണ്ണ്, ആ പെണ്ണങ്ങനെയുള്ള ഇബാദത്തുകൾ വല്ലാതെയുള്ള ഒരു പെണ്ണല്ല. പക്ഷേ ആ പെണ്ണൊരു നായ, ആ നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരില് ആ പെണ്ണ് സ്വർഗത്തിലാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വലിയ വിഷയങ്ങളെ ലോകത്തിന്റെ മുന്നിൽ പഠിപ്പിച്ച ഏക നേതാവാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ. അവിടുത്തെ ജീവിതം എത്ര ആർദ്രമാണ്, എത്ര സുന്ദരമാണ്, എത്ര സമാധാനമാണ്. ഉമ്മിനിങ്ങളെ, ഒരു പാമ്പ് കടിച്ചപ്പോ ആ പാമ്പ് കടിച്ച കുട്ടിയെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും സമയം കിട്ടാത്ത അധ്യാപകന്മാരെന്ന് പറയുന്ന ആളുകൾ ജീവിക്കുന്ന കാലഘട്ടമല്ലേ? നഊദുബില്ല. ഇവിടെയാണ് ഹബീബായ തങ്ങളെ നമ്മൾ പഠിക്കേണ്ടത്. അവിടെയാണ് അവിടുത്തെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടത്. ലോകത്തിന്റെ കാരുണ്യമാണ്, റഹ്മത്താണ്, റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സാന്ദർഭികമായി പറയട്ടെ, ചില വീടുകളിൽ നിന്ന്, ഉമ്മയുടെ അടുക്കൽ നിന്ന്, ഉപ്പയുടെ അടുക്കൽ നിന്ന്, ആരുടെയോ കൂടെ വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന ചില പെൺമക്കളുടെ വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. എവിടെ നിന്നാണ് ഈ ദുരന്തം വരുന്നത് എന്നറിയോ? ഹബീബായ തങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ്. ഓ ഉമ്മമാരെ, ഓ ഉപ്പമാരെ, സ്വന്തം മക്കളോട് സ്നേഹാർദ്രമായ സ്വഭാവങ്ങളോടെ പെരുമാറണം. സ്നേഹം ലഭിക്കാതിരിക്കുമ്പോഴാണ് സ്നേഹങ്ങൾ അന്വേഷിച്ച് അവർക്ക് പല വഴിയിലേക്കും പോകേണ്ടി വരുന്നത്. അവിടെയാണ് ഹബീബായ തങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കേണ്ടത്. സയ്യിദത്തുന ബീബി ഫാത്തിമത്തു സഹ്റ ബതൂൽ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, എന്റെ ഉപ്പയുടെ വീടിന് ഒരു ജനാലയുണ്ട്, എന്റെ വീട്ടിന് വേറൊരു ജനാലയുണ്ട്. ആ രണ്ട് ജനാലകളിലൂടെ അതിരാവിലെ ഞാൻ എഴുന്നേറ്റാൽ ഞാൻ ആ ജനാലയുടെ അടുക്കൽ നിന്ന് ചെന്ന് നോക്കും. ഹബീബായ തങ്ങൾ എന്റെ ഉപ്പ ജനാലയുടെ അടുക്കലേക്ക് വരും. അങ്ങനെ ഏതൊരു പ്രഭാതവും നമ്മൾ ആരംഭിക്കുന്നത് പരസ്പരം മുഖത്തോട് മുഖം നോക്കിക്കൊണ്ടാണ്. സയ്യിദത്തുന ബീബി ഫാത്തിമത്തു സഹ്റ ബതൂൽ എത്രമാത്രം സ്വന്തം മകളോട് സ്നേഹാർദ്രമായി പെരുമാറിയ ഒരു പിതാവാണ്. പറയട്ടെ മുഅ്മിനീങ്ങളെ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂല് പ്രയോഗിച്ച പ്രയോഗങ്ങൾ എന്താണെന്നറിയോ? ഉമ്മു അബീഹ ഫാത്തിമ, ഉപ്പാന്റെ പൊന്നു ഉമ്മയാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. അതെ, എന്റെ ഉപ്പ അവളുടെ ഉപ്പാന്റെ പൊന്നുമ്മയാണ്. ഹബീബായ തങ്ങളുടെ ഉമ്മയാണ് എന്നാണ് ഫാത്തിമ ബീവിയെ കുറിച്ച് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത്.
എന്താണ് ആ വാചകത്തിലുള്ളത്? അത്രമാത്രം സ്നേഹാർദ്രമായ സ്വഭാവമായിരുന്നു അവർക്കിടയിൽ ഉണ്ടായിരുന്നത്. പറയട്ടെ രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കളുടെ വിഷയങ്ങളിൽ നിങ്ങൾ ഇടപെടാറുണ്ടോ? അവരുമായി സ്നേഹങ്ങൾ നിങ്ങൾ പങ്കിടാറുണ്ടോ? അവരുമായി യാത്രമായി നിങ്ങൾ പെരുമാറാറുണ്ടോ? അവരുമായി ഒരു യാത്ര നിങ്ങൾ പോകാറുണ്ടോ? അവരുമായി കൂടി ഇടപഴകാറുണ്ടോ? അവരുമായി സ്നേഹബന്ധങ്ങൾ നിങ്ങൾ കൂട്ടിയുറപ്പിക്കാറുണ്ടോ? എന്തേ രക്ഷിതാക്കളെ, എന്തേ ഉമ്മമാരെ ഉപ്പമാരെ, സ്വന്തം മക്കളുമായി ഒരു യാത്ര പോയിക്കൂടെ? ആ യാത്രയിൽ പരസ്പരം സൗഹൃദങ്ങൾ പങ്കിട്ടുകൂടെ? അവരുടെ ബിഹേവിയറുകൾ, അവരുടെ ചിന്തകൾ, അവരുടെ മനസ്സിന്റെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ ഒരു പിതാവെന്ന നിലയിൽ അറിയാൻ, ഒരു ഉമ്മയെന്ന നിലയിൽ അറിയാൻ നമുക്ക് ശ്രമിച്ചുകൂടെ? എത്രത്തോളം എന്നറിയോ? ഉപകാരമില്ലാത്ത ഒരു മരം, ആ മരമതാ അത് തണല് പോലും തരാത്ത മരമാണ്. ആ മരം കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. അങ്ങനെയാണെങ്കിൽ ആ മരം ഈ ഭൗതികമായ ലോകത്ത് വെച്ചേക്കേണ്ട ആവശ്യമുണ്ടോ? ഉത്തരമൊന്ന് മാത്രമേയുള്ളൂ, ആ മരത്തെ വെട്ടിക്കളയണമെന്നതാണ് ഉത്തരമുള്ളത്. ഇതുപോലെ സ്വന്തം മക്കളോട് സൗമ്യമായി, മാന്യമായി, സൗഹാർദ്ദപരമായി പെരുമാറാൻ കഴിയാത്ത ഒരു മാതാപിതാക്കൾക്ക് നല്ലതിലത് ഭൂമിയുടെ അടിയിലേക്ക് പോകലാണ്. ഒരു സംശയമില്ല, ഭൂമിന്റെ അടിയിലേക്ക് പോകലാണ് നല്ലത്. സ്വന്തം മക്കളോട് ചില രക്ഷിതാക്കളൊക്കെ അഭിമാനം കൊള്ളും, ഞാനിവിടെ നിൽക്കുന്നത് കണ്ട എന്റെ മകൻ അപ്പുറത്തൂടെ പോകും, എന്റെ മുന്നിലേക്ക് വരൂല്ല. അങ്ങനെയാണോ പിതാവേണ്ടത്? അല്ല. ആ മകന്റെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും വന്ന് പറയുന്ന രൂപത്തിലേക്ക് ഒരു പിതാവ് മാറണം. എപ്പോഴാണോ അതായി മാറുന്നത്, അന്ന് മാത്രമേ നമ്മളൊരു നല്ല ഉപ്പയും ഉമ്മയുമായി മാറുകയുള്ളൂ. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ബീവി ആയിഷ റളിയല്ലാഹു അൻഹ വന്നിട്ട് ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയോട് പറയാണ്, മോളെ നിനക്കറിയോ നിന്റെ ഉപ്പയെക്കാളും നിന്റെ ഉമ്മയെക്കാളും ആരാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ ഉമ്മ? ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. ആ ഖദീജ ഉമ്മയെക്കാളും നിന്റെ ബാപ്പക്ക് ഇഷ്ടം എന്നോടാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അതെന്തേ ഉമ്മ ഇളയമ്മ അങ്ങനെ പറയാനുള്ള കാരണം? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നിന്റെ സ്ത്രീകളാവുമ്പോ അവർക്കിടയിൽ ചില സൗന്ദര്യപ്പണക്കൊക്കെ ഉണ്ടാവും, അത് നല്ലതാണ്, അതൊന്നും ഒരു കുഴപ്പമായി ആരും കാണേണ്ടതില്ല. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, നിന്റെ ബാപ്പക്ക് ആദ്യമായി ഒരു കന്യകയായ ഒരു സ്ത്രീയെ കിട്ടിയത് എന്നെയാണ്. ഫ്രഷായി നിന്റെ ബാപ്പക്ക് ലഭിച്ചത് എന്നെയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ, അതിനു മുമ്പ് നിന്റെ ഉപ്പ കല്യാണം കഴിച്ചവരെല്ലാം വിധവകളായിരുന്നു, മുമ്പ് കല്യാണം കഴിഞ്ഞവരായിരുന്നു. നിന്റെ ഉമ്മയാണെങ്കിൽ രണ്ട് കല്യാണത്തിന്റെ ശേഷമാണ് മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ് എന്നെ കല്യാണം കഴിച്ചത്. അതുകൊണ്ട് നിന്റെ ബാപ്പക്ക് നിന്റെ ഉമ്മയെക്കാളും ഇഷ്ടം എന്നോടാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഒന്നും മിണ്ടിയില്ല, ഒന്നും പ്രതികരിച്ചില്ല. എല്ലാ പ്രതികരണങ്ങളും നടത്താൻ പറ്റിയ ഒരു നേതാവുണ്ട്, ഒരു പിതാവുണ്ട്, സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാ. ഏതൊരു മകൾക്കും ഇഷ്ടപ്പെടുമോ സ്വന്തം ഉമ്മയെ കുറിച്ച് പറയുന്നത്? അങ്ങനെ ഒരു വിഷയം പറഞ്ഞാൽ അത് ബോധിപ്പിക്കേണ്ടവരുടെ മുന്നിൽ ബോധിപ്പിക്കുകയില്ലേ? ബോധിപ്പിക്കും, യാതൊരു സംശയവുമില്ല. അങ്ങനെ ബോധിപ്പിക്കുമ്പോഴാണ് ഒരു മകൾ ഒരു മകളായി മാറുന്നത്, ഒരു പിതാവ് ഒരു പിതാവായി മാറുന്നത്. അങ്ങനെയുള്ള വിഷയം വന്ന് പറയുമ്പോ അത് കേൾക്കുന്ന രൂപത്തിലേക്ക് സ്വന്തം പിതാവ് മാറണം. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ചെന്നിട്ട് ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയാണ്, ഉപ്പാ എന്നോട് എടാമ പറഞ്ഞ വാചകങ്ങൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചു കളഞ്ഞു. പ്രിയ പിതാവുപ്പാ, എന്താണ് ചോദിച്ചു മോളെ, അതെന്താണെന്ന് പറയൂ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ആയിഷ ഉമ്മയാവുന്ന എളാമ പറയുകയാണ്, എന്റെ ഉമ്മയെക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹം ആയിഷ ബീവി റളിയല്ലാഹു അൻഹയാകുന്ന എളാമയോടാണ് നിങ്ങൾക്കുള്ളത്. എന്താണ് അതിന് കാരണമായി പറഞ്ഞത് മോളെ? അപ്പോഴാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു
പിതാവിന്റെ ലജ്ജയൊന്നും കൂടാതെ സ്വന്തം ഉപ്പയോട് പറയുന്നു, ഉപ്പാ പൊന്നുപ്പാ, എന്റെ ഉമ്മയെക്കാളും ആളും മറ്റുള്ള ഭാര്യമാരെക്കാളും വെളാമമാരെക്കാളും ആളും അല്ലാഹുവിന്റെ റസൂലേ, പ്രിയപ്പെട്ട പിതാവേ, അങ്ങക്ക് ആദ്യമായി ഒരു കന്യകയായ ഒരു പെണ്ണിനെ ലഭിച്ചത്, ഒരു സ്ത്രീയെ ലഭിച്ചത് ആയിഷ എളാമയാണ് എന്നാണ് പറയുന്നത്. ആ വിഷയം പറഞ്ഞുകൊണ്ട് എളാമക്കാണ് എളോമയോടാണ് ഏറ്റവും കൂടുതൽ പിതാവിന്റെ സ്നേഹം. നിങ്ങൾക്ക് സ്നേഹം എന്ന് പറയുമ്പോ എന്റെ മനസ്സ് വല്ലാതെ വേദനിപ്പിച്ചു പോയി. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയോടെ അല്ലാഹുവിന്റെ റസൂല് നടത്തിയ അപ്പോഴുള്ള നല്ലൊരു മറുപടിയുണ്ട്. രക്ഷിതാക്കളെ, ഉമ്മമാരെ, നമ്മളത് പഠിച്ചു വെക്കേണ്ടതാണ്. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? മോളെ ഫാത്തിമ, അങ്ങനെയാണെങ്കിൽ നിന്റെ ഉമ്മക്കാണ് മോളെ എന്നെ ആദ്യമായി ലഭിച്ചത്. ഒരു മടിയും കൂടാതെ സ്വന്തം മകളോട് വിഷയങ്ങളെ സംസാരിക്കുകയാണ് ആ പിതാവ്. മോളെ, നിന്റെ ഉമ്മക്കാണ് എന്നെ ആദ്യമായി ഫ്രഷായി കിട്ടിയത്. മറ്റുള്ള എല്ലാ ഭാര്യമാർക്കും എന്നെ കിട്ടിയത് ഖദീജ ഉമ്മ എന്നെ കല്യാണം കഴിച്ചതിന്റെ ശേഷമല്ലേ? ആ ഖദീജ ഉമ്മയാകുന്ന നിന്റെ ഉമ്മക്കാണ് എന്നെ ആദ്യമായി ലഭിച്ചത്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഒരുപക്ഷെ നമ്മളിങ്ങനെ ചിന്തിച്ചേക്കും, ഒരു ഉപ്പയും ഒരു മകളൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? അല്ലേ അല്ലേ, ഒരു ഉപ്പയും ഒരു മകളും ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ള സംസാരങ്ങൾ വരെ ആ ഉപ്പക്കും ആ ഉമ്മക്കിടയിലും നടക്കുകയാണ്. ഇവിടെയാണ് രക്ഷിതാക്കളെ മനസ്സിലാക്കേണ്ടത്, സ്വന്തം മക്കൾ അവരുടെ ആഗ്രഹങ്ങളെ, അവരുടെ മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അഭിലാഷങ്ങളെ അത് വന്നു പറയുന്ന, അത് കേൾക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എന്നാണോ നമ്മുടെ രക്ഷിതാക്കൾ വളരുന്നത്, എന്നാണോ നമ്മുടെ മക്കള് വളരുന്നത്, അന്നു മാത്രമേ ഇതുപോലെയുള്ള വിഷയങ്ങൾക്ക് അറുതി വരികയുള്ളൂ. അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഖൈറല്ലാത്ത ജീവിതത്തിന് എന്തടയാ? എത്രമാത്രം അടയാളങ്ങളുണ്ട്, എത്രമാത്രം ഉദാഹരണങ്ങളുണ്ട് നിങ്ങളറിയോ? ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആദ്യമായി അല്ലാഹുവിന്റെ ദീനുമായി ഈ കേരളക്കരയിലേക്ക് വന്നില്ലേ മാലിക് ബിനു ദീനാർ റളിയല്ലാഹു അൻഹും കൂട്ടരും? അവരാദ്യമായി കടൽക്കരയിൽ വന്നിറങ്ങിയപ്പോ അവരുടെ മുന്നിലേക്ക് നല്ല ഒന്നാന്തരം മധുരമുള്ള ഒരു ഇളനീരുമായി കടന്നു ചെല്ലുകയാണ് അപ്പു എന്ന അമുസ്ലിമായൊരു സഹോദരൻ. ആ അപ്പു എന്ന അമുസ്ലിമായ സഹോദരന്റെ മുന്നിലേക്ക്, ആ ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് ആ ഇളനീരുമായി കടന്നു വരുമ്പോ, അതേ മഹാന്മാരായ സ്വഹാബത്തിന്റെ മുന്നിലേക്ക് കടന്നു വരുമ്പോ അവര് ചോദിച്ചൊരു ചോദ്യമുണ്ട്, പൊന്നുമോനെ ഇത് ആരുടെ ഇളനീരാണ്? ഇത് സമ്മതത്തോടുകൂടെ കൊണ്ടുവന്നതാണോ? ഇത് സമ്മതത്തോടുകൂടെ കൊണ്ടുവന്നതാണോ? അപ്പു എന്ന് പറയുന്ന സഹോദരൻ അത്ഭുതപ്പെട്ടു പോയി, ഇതെന്തൊരു ചോദ്യമാണ്? ഇന്ന് വരേക്കും പലർക്കും ഞാൻ ഇളനീരുകൾ നൽകിയിട്ടുണ്ട്, ഇങ്ങനെയൊരു ചോദ്യം ഞാൻ കേട്ടിട്ടില്ലല്ലോ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി ആ അപ്പു എന്ന സഹോദരൻ അല്ലാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. എവിടെ നിന്നാണ് മുഅ്മിനീങ്ങളെ ഈ പാഠങ്ങൾ ലഭിച്ചത്? ഹബീബായ കരളിന്റെ കഷ്ണമായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ത്വായിഫിന്റെ തെരുവീഥികളിലൂടെ നടന്നു വരികയല്ലേ? അപ്പോഴല്ലേ ശത്രുക്കൾ കല്ലെടുത്തെറിഞ്ഞത്? ഭൂമേനിയിൽ നിന്ന് രക്തങ്ങൾ ഒഴുകിയല്ലോ, ക്ഷീണിച്ച് ഒരു മരച്ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദാസ് എന്ന് പറയുന്ന ജൂതനായ മനുഷ്യൻ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിലേക്ക് നല്ല മധുരമൂറുന്ന നല്ല ഒന്നാന്തരം മുന്തിരിയുമായി കടന്നു ചെല്ലുകയാണ്.
അല്ലാഹുവിന്റെ റസൂൽ എന്നല്ല. ലോകത്തെ ഏതൊരു മനുഷ്യനോ വെള്ളത്തിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ ദാഹം തീർക്കാമെന്ന് കാത്തു നിൽക്കുന്ന സമയമാണ്. അപ്പോഴാണ് മധുരമൂറുന്ന മുന്തിരിയുമായി അദ്ദാസ് എന്ന് പറയുന്ന ജൂതനായ മനുഷ്യൻ കടന്നു ചെന്നത്. ഇന്നും വിശുദ്ധമായ ത്വായിഫിന്റെ തെരുവീഥികളിലേക്ക് ചെന്ന് നോക്കിയാൽ ആ അദ്ദാസിന്റെ മുന്തിരിത്തോട്ടം നമുക്ക് കാണാൻ കഴിയും. ആ സുന്ദരമായ മുന്തിരികളെ ഹബീബായ തങ്ങളുടെ മുന്നിലേക്ക് നീട്ടിയപ്പോ ദാഹിച്ച് ദാഹിച്ച് ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ അത് കുടിക്കാമെന്ന് ആഗ്രഹിച്ച് നിൽക്കുന്ന സമയം ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചില്ലേ, മോനെ അദ്ദാസേ, ഇതാരുടെ മുന്തിരിയാണ്? ഇതെവിടെ നിന്ന് കൊണ്ടുവന്നതാണ്? ഇത് യജമാനന്റെ സമ്മതത്തോടുകൂടെയാണോ? ആ മുന്തിരി കഴിക്കാൻ തയ്യാറായില്ല. റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ. അപ്പോഴാണ് അദ്ദാസ് ചിന്തിക്കുന്നത്, ഇതെന്തൊരു പ്രവാചകനാണ്, ഇതെന്തൊരു സ്വഭാവമാണ്, ഇതെന്തൊരു ചിന്തയാണ്. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി അദ്ദാസ് എന്ന് പറയുന്ന ജൂതനായ മനുഷ്യൻ അല്ലാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. റളിയല്ലാഹു അൻഹു. നോക്കൂ മുഅ്മിനീങ്ങളെ, ആ ഹബീബായ തങ്ങളുടെ ജീവിതം ഖൈറാണ് എന്നതിന് എത്ര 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 തെളിവുകളാണ്. 176 ഗോത്രങ്ങളിലായി പരസ്പരം തല്ലുകൂടുകയും മത്സരിക്കുകയും ഷണ്ട കൂടുകയും അക്രമിക്കുകയും തോന്നിവാസങ്ങൾ വിളിച്ചു പറയുകയും പരസ്പരം പോരടിക്കുകയും ചെയ്തിരുന്ന ആ മക്കയിലെ ജനനിവാസികളെ ഒരു മുത്തുമാലയിൽ കോർത്ത മണികളെ പോലെ ഒരു മാലയിൽ കോർത്ത മുത്തുമണികളെ പോലെ ആക്കി മാറ്റിയില്ലേ? 23 വർഷക്കാലം കൊണ്ട് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര വലിയ പ്രവർത്തനങ്ങളാണ് നടത്തിയത്! 23 വർഷങ്ങളെ കൊണ്ട് ആ സമൂഹത്തെ ആകപ്പാടെ മാറ്റിമറിച്ചു. വാളുകൊണ്ടാണോ, തീവ്രവാദം കൊണ്ടാണോ, ഭീകരവാദം കൊണ്ടാണോ? അല്ല അല്ല, അവിടുന്ന് ജനമനസ്സുകളെ കീഴടക്കിയത് അവിടുത്തെ സുന്ദരമായ വാക്കുകളിലൂടെയാണ്, ജീവിതത്തിലൂടെയാണ്, പ്രവർത്തനങ്ങളിലൂടെയാണ്. ആദ്യമായി ജനമനസ്സുകളിലേക്ക് അവിടുന്ന് കയറിയിറങ്ങിയത്. നിങ്ങൾ നിസ്കരിക്കണേ, നിങ്ങൾ നോമ്പ് നോക്കണേ, നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണേ എന്ന് പറഞ്ഞുകൊണ്ടല്ല ആദ്യമായി ജനമനസ്സുകളെ കീഴടക്കിയത്. വിശക്കുന്നവനെ ഭക്ഷിപ്പിക്കണേ, ഇസ്ലാം എന്താണെന്ന് ഹബീബായ തങ്ങളോട് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ റസൂല് മറുപടി പറഞ്ഞില്ലേ, ഇസ്ലാം എന്ന് പറഞ്ഞാൽ ത്വീബുൽ കലാം, നല്ല സംസാരമാണ്, വഇത്വാമു ത്വആം, ഭക്ഷണം കൊടുക്കലാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് അവിടുന്ന് ജനമനസ്സുകളെ കീഴടക്കിയത്. അല്ലാതെ വാളുകൊണ്ടല്ല, ഭീകരവാദം കൊണ്ടല്ല. സുബ്ഹാനല്ലാഹ്, അഫ്ഷുസ്സലാം, പരസ്പരം നിങ്ങൾ കാണുമ്പോ സലാം കൊണ്ട് അഭിവാദ്യം ചെയ്യണേ. ആ വാക്കുകളെ സ്വീകരിച്ചു 176 ഗോത്രങ്ങളായി പരസ്പരം ഭിന്നിച്ചു കഴിയുന്ന ആ സമൂഹം അവരാരായി മാറി, ലോകത്തെ ഏറ്റവും വലിയ ഉന്നതന്മാരായ ആളുകളായി മാറി എന്നു മാത്രമല്ല, യുദ്ധത്തിന്റെ വേളയിലെ അതാ ഒരു സ്വഹാബി വെള്ളത്തിന് ദാഹിച്ചു നിൽക്കുന്ന സമയം, ഏത് സമയവും ഈ ലോകത്തോട് വിട പറയാം, അപ്പോഴാണതാ ഒരു ഗ്ലാസ് വെള്ളവുമായി ആ സ്വഹാബിയുടെ മുന്നിലേക്ക് ഒരാൾ കടന്നു ചെല്ലുന്നത്. മരണത്തിന്റെ മുന്നിൽ ഒരു ഗ്ലാസ് വെള്ളം കിട്ടിയാൽ കുടിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് തൊട്ടപ്പുറത്തു നിന്ന് വേറൊരാള് വെള്ളത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. ഈ മരണം മുന്നിൽ കാത്തു നിൽക്കുന്ന സ്വഹാബി പറയാണ്, വേണ്ട മോനെ, എനിക്ക് വെള്ളം വേണ്ട. ആ വെള്ളം ആവശ്യപ്പെടുന്ന രണ്ടാമത്തെ ആൾക്ക് വെള്ളം കൊണ്ടുപോയി കൊടുക്കൂ. രണ്ടാമത്തെ ആളുടെ സമീപത്ത് വെള്ളവും
മായി ചെല്ലുമ്പോ അതാ മൂന്നാമത് ഒരാൾ വെള്ളത്തിന് ആവശ്യപ്പെടുകയാണ്. ആ ആളുടെ അടുക്കലേക്ക് പോവാനുള്ള രണ്ടാമത്തെ ആള് ആവശ്യപ്പെടുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് വേറൊരാൾ വെള്ളത്തിന് വേണ്ടി ആവശ്യപ്പെടുന്നത്. ഒരുപാട് ആളുകളിലേക്ക് ആ വെള്ളവുമായി കടന്നു ചെല്ലുമ്പോ അവരെല്ലാവരും മാറി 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 വെള്ളം കൈമാറുകയാണ്. അവസാനം ആദ്യം പറഞ്ഞ ആളുടെ മുന്നിലേക്ക് തന്നെ ആ വെള്ളമെത്തിയെന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുമ്പോ എത്ര ഒരു സുന്ദരമായ സ്വഭാവത്തിന്റെ ഉടമകളാക്കി അവരെ മാറ്റി. റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ തങ്ങളെ ജീവിതം ഖൈറല്ലേ? ആർക്കാ ഇവിടെ സംശയമുള്ളത്? സുബ്ഹാനല്ലാഹ്, അവിടുത്തെ ജീവിതം എങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ ദുനിയാവിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ഏറ്റവും സുന്ദരമായ ഒരു ജീവിതത്തെ ലോകത്തിന്റെ മുന്നിൽ അടയാളപ്പെടുത്തിയ ലോകത്തിന്റെ ഗുരുവാണ് റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ബദർ യുദ്ധം കഴിഞ്ഞ് എല്ലാവരും ഇങ്ങനെ ക്ഷീണത്തിൽ നിൽക്കുകയാണ്. 16 ദിവസം നോമ്പെടുത്ത സ്വഹാബ ഹബീബായ തങ്ങളാണെങ്കിൽ 16 ദിവസം നോമ്പെടുത്തിട്ട് 17-ാമത്തെ ദിവസം യുദ്ധത്തിൽ വിജയിച്ച് പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലെത്തിയിരിക്കുകയാണ്. മസ്ജിദുൻ നബവിയിൽ കെട്ടിയിട്ടിട്ടുണ്ട് 70 ഓളം ആളുകളെ, യുദ്ധ തടവുകാരായ ആളുകളാണ്. ആ യുദ്ധ തടവുകാരായ ആളുകളിൽ നിന്ന് ഹബീബായ തങ്ങളൊന്ന് കിടക്കണമെന്ന് വിചാരിച്ച് ഒന്ന് നിദ്രയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോ 70 ആളുകൾ അവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഒരു ഓർഡർ കൊടുത്താൽ അവരെ 70 ആളുകളെയും നിഷ്പ്രയാസം കൊന്നുതള്ളാനുള്ള കഴിവുള്ള ആർജവമുള്ള വലിയ ഒരു നിരമുത്തായ തങ്ങളുടെ കൂടെയുണ്ട്. ഏതാണ് ഈ ശത്രുക്കള്? 3 വർഷക്കാലം ശഅബ് അബി ത്വാലിബിന്റെ മലഞ്ചെരുവുകളിൽ ഉപരോധം ഏർപ്പെടുത്തി. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ട് ഭക്ഷണം കഴിക്കാനില്ലാതെ പച്ചിലകൾ തിന്ന് ജീവിച്ചു മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൃഗങ്ങൾ കാഷ്ടിക്കും പോലെ, ആടുമാടുകൾ കാഷ്ടിക്കും പോലെ മഹാന്മാരായ ആ വലിയ മഹാന്മാർ കാഷ്ടിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ബീവി സുമയ്യ റളിയല്ലാഹു അൻഹയുടെ പച്ച മാംസത്തിലേക്ക് ചുട്ടുപൊള്ളുന്ന ഇരുമ്പ് കയറ്റി കൊന്നുകളഞ്ഞ ആ ശത്രു വിഭാഗത്തിൽപ്പെട്ട 70 ആളുകളെയാണ് മദീന പള്ളിയിൽ കെട്ടിയിട്ടിരിക്കുന്നത്. ഒരു ഓർഡർ കൊടുത്താൽ എല്ലാവരെയും കൊന്നു ുള്ള കഴിവുള്ളവരുണ്ട് കൂട്ടത്തിലെ. പക്ഷേ കിടന്നിട്ട് ഉറക്കു വരുന്നില്ല റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഓ ഇബ്നു അബ്ബാസേ, എവിടെ നിന്നാണ് ആ 70 ആളുകൾക്കിടയിൽ നിന്ന് എവിടെ നിന്നോ ഒരു മൂളല് കേൾക്കുന്നുണ്ടല്ലോ, ഒരു ഒച്ച കേൾക്കുന്നുണ്ടല്ലോ, ഒരു ശബ്ദം ഒരു ഞെരുങ്ങൽ കേൾക്കുന്നുണ്ടല്ലോ. ഇബ്നു അബ്ബാസ് അതെവിടെ നിന്നാണെന്ന് നോക്കി വരണേ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചെല്ലുകയാണ്. അപ്പോഴാണ് ഒരാളുടെ കയ്യില് അയാളുടെ കയ്യിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ഒരു തൂണില്, കിടന്നുറങ്ങാൻ കഴിയാതെ അയാള് വിഷമിക്കുന്നത് കാണുകയാണ്. മുത്തായ തങ്ങളുടെ മുന്നിൽ ചെന്ന് വന്ന് പറയുന്നു, യാ റസൂലല്ലാ, കിടന്നുറങ്ങാൻ കഴിയാതെ കയ്യിൽ ആമം വെച്ച് കെട്ടിയിട്ട കാരണത്താൽ ഞെരുങ്ങുകയാണ്, മൂളുകയാണ് യാ റസൂലല്ലാ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, സ്വഹാബ അവരെ മുഴുവൻ ആളുകളെയും കെട്ടഴിച്ച് വിടൂ, അവര് സുഖമായി കിടന്നുറങ്ങട്ടെ. നബി മുഹമ്മദ് റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു വലിയ സ്വഭാവം ലോകത്തെ പഠിപ്പിച്ച നേതാവാണ് റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങൾ പറയാണ്, ഹയാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. തങ്ങളത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
തങ്ങൾ അങ്ങനെ എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണെന്ന് പറയേണ്ട ആവശ്യമില്ല. പിന്നെ എന്തിന് തങ്ങൾ പറഞ്ഞു എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവിടെയാണ് നമ്മൾ പാഠം ഉൾക്കൊള്ളേണ്ടത്. അതിന്റെ ശേഷം അബീബായ തങ്ങൾ വേറൊരു വാചകം പറഞ്ഞു, മമാതി ഖൈറുൽ ലക്കും, എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാണേ. നബി മുഹമ്മദ് എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാണ്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് അതെങ്ങനെയാണ് ഉസ്താദേ മരണം ഖൈറാകുന്നത്. അല്ലേ അല്ലേ, ജീവിതം ഖൈറാണെന്ന് പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഹബീബായ തങ്ങൾ അത് പറഞ്ഞ് നിർത്തിയില്ല, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത് അതെന്താണ് അങ്ങനെ പറയാനുള്ള കാരണം. ആ വാചകം പറഞ്ഞ ഉടനെ അല്ലാഹുവിന്റെ റസൂൽ വേറൊരു വാചകം കൂടി അതിന്റെ കൂടെ പറഞ്ഞു, തുഅറദു അലയ്യ അഅമാലുകും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാൻ കാണുന്നുണ്ട്. വഫാത്തിന്റെ ശേഷം കാണൂല എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല, കാണൂല കാണുമെന്നുള്ളതിന് ഈ ഹദീസ് തെളിവാണ്. മുഅ്മിനീങ്ങളെ, കാണുമെന്നുള്ളതിന് ഈ ഹദീസ് തെളിവാണ്. കാരണം എന്താണെന്നറിയോ? ഹയാത്തി ഖൈറുൽ ലക്കും എന്ന് പറഞ്ഞ ഉടനെയല്ല അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, തുഅറദു അലയ്യ അഅമാലുകും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ ഞാൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞത് ജീവിതം ഖൈറാണ് എന്ന് പറഞ്ഞ ഉടനെയല്ല. പിന്നെപ്പോഴാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, മമാതി ഖൈറുൽ ലക്കും, എന്റെ മരണം നിങ്ങൾക്ക് ഖൈറാണ് എന്ന് പറഞ്ഞ ഉടനെയാണ് അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത്, തുഅറദു അലയ്യ അഅമാലുകും, എന്റെ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. നബി മുഹമ്മദ് മുസ്തഫ കുർവന്തേരിയിലെ മദദേ മദീനയിൽ വന്ന് ഒരുമിച്ചു കൂടിയ ഉമ്മമാരെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, കൂട്ടുകാരെ, ചെറുപ്പക്കാരെ, പരിശുദ്ധമായ മദീനയിലെ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ നിന്ന് ഈ സദസ് കാണുന്നുണ്ട് നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെ എന്നാണോ വിശ്വസിക്കുന്നത്, അന്ന് മാത്രമേ നമ്മുടെ വിശ്വാസം നന്നാവുകയുള്ളൂ. അല്ലാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ, അല്ലാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. പിഴച്ച സർവ വിശ്വാസങ്ങൾ തൊടും, അല്ലാഹുവേ ഞങ്ങളെ കൽബ് നീ നന്നാക്കി തരണേ. അല്ലാ വിശുദ്ധ റബീഉൽ അവ്വലിന്റെ അവസാന രാത്രിയായേക്കാവുന്ന സുന്ദരമായ രാത്രിയിൽ ഈ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, മുഅ്മിനീങ്ങളെ, ആ ഹബീബായ തങ്ങളാകുന്ന റഹ്മത്താകുന്ന തങ്ങളെ മുറുകെ പിടിച്ചോ. വിശുദ്ധ ഖുർആനിലെ 268 സ്ഥലങ്ങളിലെ അല്ലാഹു റഹ്മത്ത് എന്ന് പറയുന്നുണ്ട്. 268 സ്ഥലങ്ങളിലെ ഖുർആനിൽ അല്ലാഹു റഹ്മത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ആ റഹ്മത്ത് എന്ന് പറഞ്ഞത്? ഞാൻ അതിലേക്ക് ഇപ്പൊ വിശാലമായി കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, അത് വലിയ ഒരു ലോകവും വിഷയവുമാണ്. പക്ഷേ സാന്ദർഭികമായി പറയാതിരിക്കാൻ കഴിയില്ല. 268 സ്ഥലങ്ങളിൽ ഖുർആനിൽ അർറഹ്മ എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട്. എവിടെയൊക്കെയാണെന്നറിയോ? വിശാലമായ പഠനങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വർഗത്തെ കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോ അല്ലാഹു അവിടെ പറഞ്ഞത് റഹ്മത്ത് എന്നാണ്. സ്വർഗത്തെ കുറിച്ച് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ ദുആഉൽ ഇജാബയുണ്ടല്ലോ, ഇജാബത്തു തഅവ, അല്ലാഹുവിനോടുള്ള പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടിയ വിഷയത്തെ അല്ലാഹു പ്രയോഗിച്ചത് റഹ്മത്ത് എന്നാണ്. കാഫായ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബി
ربك عبده زكريا زكريا نبي عليه السلام വിഷയത്തെ പറഞ്ഞുകൊണ്ട് ആ റഹ്മത്ത് എന്ന് പ്രയോഗിച്ചത് ദുആഇന്ന് ഇജാബത്ത് കിട്ടിയ വിഷയത്തെ കുറിച്ചാണ് അവിടെ റഹ്മത്ത് എന്ന് പ്രയോഗിച്ചത് അല്ലാഹു അല്ലാഹുവിന്റെ ഖുർആനിൽ മഴയെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു പറഞ്ഞു ആ മഴയെ കുറിച്ച് അല്ലാഹു രേഖപ്പെടുത്തിയത് റഹ്മത്ത് എന്നാണ് കഴിഞ്ഞോ മുഅ്മിനീങ്ങളെ ഇല്ല ഇല്ല സ്വർഗത്തെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു പറഞ്ഞു റഹ്മത്ത് എന്ന് മഗ്ഫിറത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു പറഞ്ഞു റഹ്മത്ത് എന്ന് ലുത്ഫിനെ കുറിച്ച് പറഞ്ഞപ്പോ അല്ലാഹു പറഞ്ഞു റഹ്മത്ത് എന്ന് അതുപോലെ ഒരു മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെടുന്ന ഏതൊക്കെ നന്മകളുണ്ടോ ആ നന്മകളെ കുറിച്ച് പറഞ്ഞപ്പോഴല്ല അല്ലാഹു പറഞ്ഞത് റഹ്മത്ത് എന്നാണ് എങ്കിൽ പറയട്ടെ മഗ്ഫിറത്താകുന്ന റഹ്മത്ത് ദുആഉൽ ഇജാബത്താകുന്ന റഹ്മത്ത് സ്വർഗമാകുന്ന റഹ്മത്ത് അല്ലാഹുവിന്റെ പാപമോചനമാകുന്ന റഹ്മത്ത് ഈ റഹ്മത്തുകളെല്ലാം നമുക്ക് ലഭിക്കണോ ഒരു റഹ്മത്തിലേക്ക് നമ്മൾ മടങ്ങേണ്ടതുണ്ട് ആ റഹ്മത്ത് ആരാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽആലമീൻ ലോക ജനതക്ക് മുഴുവനും റഹ്മത്തായിട്ടല്ലാതെ തങ്ങളെ നാം പറഞ്ഞയച്ചിട്ടില്ല എന്ന ആ വലിയ റഹ്മത്തിലേക്ക് എപ്പോഴാണോ ഞാനും നിങ്ങളും മടങ്ങുന്നത് അന്ന് മാത്രമേ നമ്മളെ അല്ലാഹു സ്വീകരിക്കുകയുള്ളൂ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ റഹ്മത്താകുന്ന തങ്ങളിലേക്ക് മടങ്ങണം നമ്മുടെ ജീവിതം ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കണം ഇഷ്ഖും മഹബ്ബത്തും സ്നേഹവും പ്രിയവുമെല്ലാം ഹബീബായ തങ്ങളോടാണ് ഏത് വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിലും പൊന്നുമോനെ പൊന്നുമോളെ ക്യാമ്പസുകളുടെ ജീവിതകാലത്ത് ക്യാമ്പസുകളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ നമ്മുടെ മനസ്സുകളെ പിടിച്ചെടുക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ചില ആളുകൾ അവിടെ ഉണ്ടായി എന്ന് വരാം പൊന്നുമോളെ അവരിലേക്ക് നമ്മുടെ ഹൃദയം കൊടുക്കാതെ നമ്മുടെ മനസ്സ് കൊടുക്കാതെ നമുക്ക് മനസ്സും നമ്മുടെ ഹൃദയവും നൽകാൻ പറ്റിയ ഒരു നേതാവുണ്ട് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ എന്തിന്റെ കുറവാണ് ആ ഹബീബായ തങ്ങൾക്കുള്ളത് ഒരു സൗന്ദര്യമാണ് നിങ്ങളെ അതേ ഒരാളെ പ്രേമിക്കാനും ഒരാളെ ഹുബ്ബ് വെക്കാനും ഒരാളെ ഇഷ്ടം വെക്കാനും നിങ്ങൾ കാണുന്ന മാനദണ്ഡമെങ്കിലേ ആ മാനദണ്ഡം വെച്ച് നോക്കുമ്പോ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ ഉടമയാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്ത് പറഞ്ഞില്ലേ ആ സുന്ദരമായ പൂമുഖത്തേക്ക് നോക്കുമ്പോ സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന രൂപത്തിലുള്ള ആനന്ദമാണ് ആ മുഖത്തേക്ക് നോക്കുമ്പോ മഹാനായ ഹസാനുബിനു സാബിത്ത് റളിയല്ലാഹു അൻഹു പാടിയില്ലേ വഅഹ്സനു മിൻക ലം തറഖത്തു ഐനി വഅജ്മല മിൻക ലം തലിദി നിസാ خلقت مبرئا من كل عيب كأنك قد خلقت كما تشاء وأحسن منك لم تر قط عيني نبران دبر سين دبيل بتر دان يا رسول الله ഹബീബായ തങ്ങളെക്കാളും കാണാൻ അഴകുള്ള കാണാൻ മൊഞ്ചുള്ള കാണാൻ ഭംഗിയുള്ള വേറൊരാളും ഭൂമിയിലേക്ക് വന്നിട്ടില്ല ഒരാളും കണ്ടിട്ടില്ല ഒരാളും കാണുകയില്ല അത്രയും വലിയ സൗന്ദര്യത്തിന്റെ ഉടമയാണ് റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ വഅജ്മല മിൻക ലം തലിദി നിസാ നവറാൻ ബോണിന്റെ വേൾഡ് ബെറ്റർ ദാൻ ഹബീബായ തങ്ങളെക്കാളും കാണാൻ അഴകുള്ള
ആഘാതമുള്ള ഒരു വ്യക്തിത്വത്തെയും ഒരു ഉമ്മയും പ്രസവിച്ചിട്ടില്ല. വഅജ്മല മിൻകലം തലിദിൻ നിസാഉ ഖുലിഖത മുബറാൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖത കമാ തശാഉ. തങ്ങൾ എങ്ങനെയാണോ തങ്ങളെ അതേ അല്ലാഹു സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിച്ചത്, ആ രൂപത്തിൽ തങ്ങളെ അല്ലാഹു സൃഷ്ടിച്ചതുപോലെ കാണാൻ അഴകുള്ള ചന്തമുള്ള ആനന്ദമുള്ള നേതാവാണ് നമ്മുടെ നേതാവായ റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൗന്ദര്യമാണ് നിങ്ങൾ പ്രേമിക്കാൻ കാണുന്ന മാനദണ്ഡമെങ്കിൽ ഹബീബായ തങ്ങളെ സ്നേഹിച്ചോ. ഒരു പ്രാവശ്യമെങ്കിലും ആ പുന്നാര പുമുഖമൊന്ന് ഒന്ന് മനാമിൽ കണ്ടാൽ പിന്നെ ദുനിയാവിലെ ഒരു സൗന്ദര്യവും സൗന്ദര്യമല്ല. അല്ലാഹു നമുക്ക് തൗഫീക് നൽകട്ടെ. ഹബീബായ തങ്ങളുടെ പേരിൽ സ്വലാത്തും ചൊല്ലി കിടന്നുറങ്ങണം. ഹബീബായ തങ്ങളുടെ പേരിൽ മഹബ്ബത്തിന്റെ വരികൾ കേട്ട് കിടന്നുറങ്ങണം. തോന്നിവാസങ്ങളും വൃത്തികേടുകളും കണ്ടല്ല നമ്മൾ കിടന്നുറങ്ങേണ്ടത്. കടൽക്കരയിൽ നിന്ന് ഒരാൾക്ക് നല്ല ഒരു ചാച്ച് നിറയെ കല്ലുകളെ കിട്ടി. പാതിരാത്രി സമയമാണ്. ആ കല്ല് കിട്ടിയ ആള് ഓരോ കല്ലെടുത്തിട്ട് ആ കടലിലേക്ക് ഇങ്ങനെ എറിഞ്ഞിങ്ങനെ കളിക്കുകയാണ്. ഓരോ കല്ലുകളും കടലിലേക്ക് ചെന്ന് വീഴുമ്പോ അയാൾക്ക് വല്ലാത്ത സന്തോഷം. അപ്പോൾ ശബ്ദമുണ്ടാവും, വല്ലാത്തൊരു സമാധാനം. സുബ്ഹാനല്ലാഹ്. ആ സന്തോഷം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവസാനം അയാൾ എറിയുന്ന കല്ലിലേക്ക് നോക്കിയപ്പോ സുബ്ഹാനല്ലാഹ്, കാണാൻ നല്ല മുഞ്ചുള്ള അഴകുമുള്ള രത്നക്കല്ലാണ് അയാളുടെ കയ്യിൽ അയാൾ കാണുന്നത്. അയാളിങ്ങനെ ചിന്തിച്ചു പോയി, എത്ര കല്ലുകൾ ഞാൻ ഈ കടലിലേക്ക് വെറുതെ എറിഞ്ഞു. ഓരോ കല്ലുകളും ഈ കടലിലേക്ക് ഞാൻ എറിയുമ്പോ ആ കല്ലുകളിലേക്ക് ഞാനൊന്ന് നോക്കിയിരുന്നെങ്കിലേ എനിക്ക് അത്ര വലിയ രത്നക്കല്ലുകളുടെ ഉടമയായി എനിക്ക് മാറാൻ കഴിയുമായിരുന്നു. ഇതുപോലെ മുഅ്മിനീങ്ങളെ, കുറഞ്ഞ കാല ജീവിതത്തിന്റെ സുന്ദരമായ നിമിഷങ്ങളാണ് രാത്രി. ഓരോ രാത്രികളും ഹറാമ് കണ്ട്, വൃത്തികേടുകൾ കണ്ട്, തോന്നിവാസങ്ങൾ കണ്ട് നമ്മളിങ്ങനെ കിടന്നുറങ്ങിയാൽ അവസാനം കബറിലെത്തിയിട്ട് നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ എത്രയെത്ര സുന്ദരമായ രാത്രികളെയാണ് ഞാൻ വെറുതെ കളഞ്ഞു കുളിച്ചത് എന്ന് ചിന്തിച്ചിട്ട് അന്ന് അവിടെ വെച്ചിട്ട് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ? പാതിരാ സമയത്ത് രത്നക്കല്ലുകൾ കല്ല് കടലിലേക്ക് എറിഞ്ഞ് കളിച്ചവനെ പോലെ നമ്മുടെ സുന്ദരമായ രാത്രികള് വൃത്തികേടുകൾക്ക് വേണ്ടി ചെലവഴിക്കാനുള്ളതാണോ? അല്ല അല്ല. മദദേ മദീനയിൽ നിന്ന് തിരിച്ചു പോകുമ്പോ എന്റെ കരളിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ, സഹോദരിമാരെ, ഒരു തീരുമാനമെടുത്ത് വീട്ടിലേക്ക് പോയിക്കോ. ഇല്ല ഇല്ല. വളരെ അപൂർവമായി എനിക്ക് കിട്ടുന്ന എന്റെ സുന്ദരമായ രാത്രികള് ഞാൻ എന്റെ ഹബീബായ തങ്ങളുടെ സ്വലാത്ത് ചൊല്ലി, അവിടുത്തെ മദഹ് ചൊല്ലി, അവിടുത്തെ മദഹ് കേട്ട് ഏതെങ്കിലും സുന്ദരമായ ഉസ്താദുമാരുടെ വയലുകൾ കേട്ട് ഞാൻ കിടന്നുറങ്ങുമെന്ന തീരുമാനത്തോടുകൂടെ വീട്ടിലേക്ക് പോയിക്കോ. പകരം മൊബൈല് ഫോൺ എടുത്തിട്ട് ഹറാമ് കാണല്ല, വൃത്തികേടുകൾ കാണല്ല, തോന്നിവാസങ്ങൾ കാണല്ല. പെങ്ങളെ ചെറുപ്പക്കാരാ, അത് നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ രാത്രിയായാൽ പിന്നെ ഈ ജീവിതം എന്തിനു കൊള്ളുമുള്ളു? അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആദി ഔവൽ മൈദരായി പാ ദജ്ജുവ ജാമു മുഹമ്മദാം ബദ്രിലും ബാദൻ ലംഗീടും നോരെ കാണുവാൻ വീതി ഏകല്ലാ സ്വലാത്തു വസ്സലാമു അലൈക അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
மண்ணில் எத்தும் நேரத்து கைவேடி எல்லே யானபி மௌத்தின் நேரத்தும் உம்மதி என்னூரத்தோரானன்டே வாரிதி அஸ்வாலாத்து வஸ்வலாமு عليك يا رسول الله الصلاة والسلام عليك يا حبيب الله بابا مالي كرتو بويور قلب كندي ور ونيدا மஹ்ஷராமண்ணில் எத்தும் நேரத்து கைவேடி அல்லே யா நபி மௌத்தின் நேரத்தும் உம்மத்தி என்னூரத்தோரானன்டே வாரிதி அஸ்ஸலாத்து வஸ்ஸலாமு عليك يا رسول الله الصلاة والسلام عليك يا حبيب الله அதிமோகமானென்னறியாம் தங்களே கைப்பிடிக்கேணம் ஞங்களே அஸ்ஸலாத்து வஸ்ஸலாமு அலைக யா ரசூலல்லாஹ் அஸ்ஸலாத்து வஸ்ஸலாமு عليك يا حبيب الله എത്ര എത്ര നല്ല സുന്ദരമായ വരികളുണ്ട്. ഈ വരികളെ കേട്ട് നമുക്ക് കിടന്നുറങ്ങാമല്ലോ. സുന്ദരമായ ഹബീബായ തങ്ങൾ അനുഭവിച്ച് കിടന്നുറങ്ങാമല്ലോ. രാത്രി കിടന്നുറങ്ങുമ്പോ കുറഞ്ഞ സ്വലാത്തുകൾ ചൊല്ലി കിടന്നുറങ്ങാമല്ലോ. ആ ഉറക്കിലേക്ക് എങ്ങനെ പ്രവേശിച്ചു കഴിയുമ്പോ ഒരു രാത്രിയിലെങ്ങാനും ഹബീബായ തങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നാൽ എന്തൊരു ആനന്ദമായിരിക്കും ആ മുഖം കാണാൻ, എന്തൊരു ചന്തമായിരിക്കും ആ മുഖമൊന്ന് കാണാൻ. ആ മുഖമൊന്ന് കണ്ടാൽ പിന്നെ ആ കണ്ണ് നരകത്തിൽ കടക്കൂലല്ലോ, ആ ശരീരം നരകത്തിൽ കടക്കൂലല്ലോ. അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാഹു അതിന് കാരണമാകുന്ന ഒരു സദസ്സായി സദസ്സിന് അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് പറയുന്നത്, ഒരാളെ സ്നേഹിക്കാനും പ്രേമിക്കാനും നിങ്ങൾ കാണുന്ന മാനദണ്ഡം അത് സൗന്ദര്യമാണെങ്കിൽ ആ സൗന്ദര്യത്തിന്റെ നിറകുടമാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഇനി അതല്ല ഒരാളെ സ്നേഹിക്കാൻ കാണുന്ന മാനദണ്ഡം അയാളുടെ സ്വഭാവമാണെങ്കിൽ, അയാളുടെ വ്യക്തിപ്രഭാവമാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യ സ്വഭാവത്തിന്റെ ഉടമയല്ലേ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയും നല്ല സ്വഭാവം
കാണിച്ച വേറൊരാള് ഭൗതികമായ ലോകത്തോ എവിടെയും കഴിഞ്ഞു പോയിട്ടില്ല. എല്ലാ സ്വഭാവങ്ങളും സമ്മേളിച്ച നേതാവാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചില്ലേ, എങ്ങനെയായിരുന്നു മുത്തു നബിയുടെ സ്വഭാവം? ഖുലുഖുൽ ഖുർആൻ. മുത്തു നബിയുടെ സ്വഭാവം ഖുർആനാണ് സയ്യിദത്തുന ബീവി ആയിഷ റളിയല്ലാഹു അൻഹ. എത്ര നല്ല സ്വഭാവമായിരിക്കും ഖുർആനിന്റെ സ്വഭാവം എന്താണ്, ഖുർആനിന്റെ ശൈലി എന്താണ്? അത്രയും നല്ലൊരു സ്വഭാവം ഇവിടെ അവതരിപ്പിച്ച വേറെ ഏതെങ്കിലും ഗ്രന്ഥമുണ്ടോ? ആ സ്വഭാവം അതുപോലെ ഒപ്പിയെടുത്ത നേതാവല്ലേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. 10 വർഷം മുത്തു റസൂലുള്ളാഹി തങ്ങൾക്ക് ഖിദ്മത്ത് എടുത്ത മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്റെ റസൂലുള്ളാഹ് എന്നോട് ചേ എന്നൊരു വാക്ക് പോലും പറഞ്ഞില്ല. അത്രമാത്രം നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്. ഒരു ദിവസം ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹന്റെ റസൂൽ ഇങ്ങനെ കയറി ചെല്ലുമ്പോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ അടുപ്പില് വെള്ളം വെച്ചിട്ട് ഒരു മരത്തിന്റെ കഷ്ണം കൊണ്ട് ആ വെള്ളം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫാത്തിമ, എന്താണ് നീ ചെയ്യുന്നത്? പുന്നാര ഉപ്പ, എന്റെ മക്കള് 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്. സുബ്ഹാനല്ലാഹ്, എന്റെ ഉമ്മമാരെ സഹോദരിമാരെ, വല്ലാത്ത വേദനയോടെ ചില വിഷയങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. കല്യാണത്തിന്റെ ഭാഗമായിട്ട് പെണ്ണ് കാണൽ ചടങ്ങ് ഒരു പരിപാടി എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. വേണ്ടാന്നൊന്നും ഞാൻ പറയുന്നില്ല, വേണം വേണം. അതിന്റെ ഭാഗമായ ഒരു മധുരം കൊടുക്കലുണ്ട്, പക്ഷേ അതും വേണ്ടാന്ന് പറയുന്നില്ല. അതൊക്കെ നല്ലതാണ് നല്ലതാണ്, പക്ഷേ മധുരം കൊടുക്കേണ്ട അത്ര കൊടുത്താ പോരെ. ഞാനിപ്പോ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് 2 വീഡിയോകൾ കണ്ടു, എന്നെ ഒരാള് കാണിച്ചു തന്നു. എന്നിട്ട് പറയാണ്, ഉസ്താദ് ഇതൊന്ന് നോക്കി. ഞാൻ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, പെണ്ണ് കാണൽ ചടങ്ങാണ്. ഒരു ഷോപ്പിലെ മുഴുവൻ മിഠായികളും കൊണ്ടുമാണ് ഒരു പെണ്ണിനെ കാണാൻ പോകുന്നത്. എന്തിനാണ് ഇങ്ങനെ ദൂർത്തടിക്കുന്നത്? മാത്രവുമല്ല, ഒരാള് വീടിന്റെ ഉള്ളിലേക്ക് മിഠായിന്റെ ഈ കെട്ട് അല്ലെങ്കിൽ മിഠായി വളരെ ഭംഗിയായി അടക്കി വച്ച ഈ സാധനം വീടിന്റെ ഉള്ളിലേക്ക് കടത്താൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള വലിയ വലിപ്പമുള്ള മിഠായികൾ, എന്തിനാണ് ഇത് കൊണ്ടുപോകുന്നത്? സുബ്ഹാനല്ലാഹ്, വേറൊരു ടീം കൊണ്ടുവന്നത് ഒരാള് കൊടുക്കേണ്ട മിഠായി വരിവരിയായി, ഒട്ടകങ്ങൾ വരിവരിയായി എന്ന് പറഞ്ഞതുപോലെ മിഠായികളുമായിട്ട് ഇങ്ങനെ വരിവരിയായിട്ട് പോവുകയാണ്. എവിടെ നിന്ന് കിട്ടിയ സംസ്കാരമാണിത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ അനുഗ്രഹങ്ങൾ മറന്നുകൊണ്ടുള്ള ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ, അമിതമായി ദൂർത്തടിക്കുന്നവർ, അനാവശ്യമായി ചെലവഴിക്കുന്നവർ, അവർ ശൈത്താന്റെ കൂട്ടുകാരാണെന്ന് അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ലോകത്തോട് പ്രഖ്യാപിച്ചു വിശുദ്ധ ഖുർആൻ. ആ ശൈത്താന്മാരുടെ കൂട്ടാളികളാവാൻ വേണ്ടി മത്സരിക്കുന്ന ചില ആളുകളെ കാണുമ്പോ മനസ്സ് വല്ലാതെ വേദനിച്ചു പോവുകയാണ്. ഒരു മിഠായി കൊടുത്തു അതൊക്കെ അതിന്റെ പരിധി വിട്ട് കിടക്കരുത്. എന്തും പരിധി വിട്ട് കൊടുന്ന് നമ്മൾ ചെയ്യാൻ പാടില്ല. അല്ലാഹു നമ്മെ നന്നാക്കി തരട്ടെ. ബീവി ഫാത്തിമ റളിയല്ലാഹുവിന്റെ ഭക്ഷണം കഴിക്കാൻ വീട്ടിലൊന്നുമില്ലാതെ മക്കൾ ഉറങ്ങാൻ വേണ്ടി അടുപ്പിന്റെ മുകളിൽ വെള്ളം വെച്ചിട്ട് അതിന്റെ മുകളിൽ ഒരു മരക്കഷ്ണം കൊണ്ട് ഇങ്ങനെ ഇളക്കുകയാണ്. ചോദിച്ചു, മോളെ ഫാത്തിമ, നീ എന്താണ് മോളെ ചെയ്യുന്നത്? ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഉപ്പാ, കഴിഞ്ഞ 3 ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്, എന്റെ മക്കള് ഭക്ഷണം കഴിച്ചിട്ട് അവര് ഉറങ്ങാൻ വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലെ ഞാൻ അവരുടെ മുന്നിൽ കളിക്കുകയാണ്. അവരുടെ മുന്നിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലെ ഞാൻ അവരുടെ മുന്നിൽ ചില രൂപത്തിലുള്ള പ്രകടനങ്ങൾ നടത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, ഇത് കേട്ടപ്പോ ഏതൊരു പിതാവിനാണ് സഹിക്കാൻ കഴിയ? ആ പിതാവായ റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. എവിടേക്കാണ് പോകുന്നതെന്നറിയോ? ഒരു വിശാലമായി തപ്പന മരം കൂട്ടത്തിലേക്ക് കയറുകയാണ്. അവിടെ ഉണ്ട് ഒരു ജൂതനായ ഒരു മനുഷ്യൻ, കാട്ടറബിയാണ് അയാള്. അയാളോട് ചെന്നിട്ട് പറഞ്ഞു, എനിക്ക് ജോലി വേണം. എന്ത് ജോലിയാ ചെയ്യാ? നിങ്ങൾ പറയുന്ന എന്ത് ജോലി ചെയ്യാനും ഞാൻ തയ്യാറാണ്.
അങ്ങനെയാണെങ്കിൽ ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് ഈ ഈത്തപ്പന മരച്ചുവട്ടിൽ ഒഴിക്കണം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഞാൻ അതും ചെയ്യാൻ തയ്യാറാണ്. ലോകത്തിന്റെ നേതാവായ അല്ലാഹു എല്ലാം നൽകിയ കരളിന്റെ കഷ്ണമായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദൗത്യം ഏറ്റെടുക്കുകയാണ്. വെള്ളം കയറാനുള്ള സാധന സാമഗ്രികളുമായി വെള്ളം കയറി കോരി കോരി ഓരോ മരച്ചുവട്ടിലും ഓരോ ഈത്തപ്പന മരച്ചുവട്ടിലും ഒഴിക്കുകയാണ്. ഒരുപാട് സമയം കഴിഞ്ഞു. പക്ഷേ തങ്ങളെ കയ്യിൽ നിന്ന് അതാ വെള്ളം കോരുന്ന സാധന സാമഗ്രികൾ താഴേക്ക് വീഴുന്നു. ദൂരെ നിന്ന് ഈ ജൂതനായ മനുഷ്യനിത് കാണുകയാണ്. അയാൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. അയാളതാ ഓടി വന്ന് മുത്തായ തങ്ങളുടെ മുഖത്തേക്ക് ഒരടി കൊടുക്കുകയാണ്. ആരുടെ മുഖത്തേക്കാണ് അയാള് കൈവച്ചത്? സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂലൊന്നും മിണ്ടിയില്ല. അത്രയും സമയം ജോലി ചെയ്ത് നിന്ന് പകരമായി കൊടുത്ത തുച്ഛമായ ഈത്തപ്പന ഈത്തപ്പഴങ്ങളുമായി തന്റെ മക്കളുടെ പേരക്കുട്ടികളുടെ അടുക്കലേ കൂടുകയാണ് സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാ. മൂന്ന് ദിവസമായി പട്ടിണി കിടക്കുന്ന മക്കളുടെ വായിലേക്ക് ആ ഈത്തപ്പഴം വെച്ചു കൊടുക്കുന്നു. സ്വന്തം മകളുടെ വായിലേക്കും വെച്ചു കൊടുക്കുകയാണ്. ഹബീബായ തങ്ങളും ആ ഈത്തപ്പഴം കഴിക്കുക അപ്പോഴാണ് ഈ ജൂതനായ മനുഷ്യൻ ചിന്തിക്കുന്നത്, ഞാൻ ആരുടെ മുഖത്തേക്കാണ് അടിച്ചത്? ഇങ്ങോട്ട് അടി കൊണ്ടിട്ട് ഒരു പ്രതികാരവും ചെയ്യാത്ത ഒരു വ്യക്തി പ്രഭാവത്തിന്റെ സ്വഭാവത്തിന്റെ ഉടമ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഒരേ ഒരാള് മാത്രമാണ്, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അയാൾ അതാ മനോവേദനകൾ അനുഭവിക്കുകയാണ്. അയാൾ ഒരു കടാര എടുത്തിട്ട് എന്റെ റസൂലുള്ളാഹി തങ്ങളുടെ മുഖത്തെ കടിച്ച കൈ ഇനി എന്റെ ശരീരത്തിന് വേണ്ട എന്ന് പറഞ്ഞ് ഒരു കടാര എടുത്ത് കത്തി കഥാ കൈയെന്ന് കുത്തി കളയുകയാണ്. ശരീരത്തിൽ നിന്ന് അറ്റു പോവാൻ നിൽക്കുന്ന കൈയും തൂക്കി പിടിച്ച് ഇലാ ഹളറത്തി റസൂലില്ലാ മുത്തായ തങ്ങളുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. നബിയെ മാപ്പ് തരണേ, നബിയെ തങ്ങളാണെന്ന് എനിക്കറിയൂലായിരുന്നു. തങ്ങളുടെ മുഖത്തെ കടിച്ച കൈ ഇനി എന്റെ ശരീരത്തിൽ വേണ്ടായ റസൂലുള്ള എന്ന് പറഞ്ഞ് ഒരു കയ്യതാ ഒരു കാലുകൊണ്ട് ചവിട്ടി പിടിച്ചിട്ട് ശരീരത്തിൽ നിന്ന് അത് ഊരിക്കളയുകയാണ് ആ മനുഷ്യൻ. അല്ലാഹുവിന്റെ റസൂല് വേണ്ട വേണ്ട, ആ കയ്യതാ അവിടെ വെച്ചിട്ട് തന്റെ തുപ്പ് നീരെടുത്തിട്ട് ആ കൈയൊന്നു അത് പുരട്ടിക്കൊടുത്തപ്പോ പൂർവാധികം ശക്തിയുള്ള കയ്യ കൈമാറുകയാണ്. അയാൾ അവിടെ വെച്ച് ചൊല്ലുകയാണ്, അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അശ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി ആജൂതനായ മനുഷ്യന് അല്ലാഹുവിന്റെ ദീനിലേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഓ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരാളെ സ്നേഹിക്കാൻ നമ്മൾ കാണുന്ന മാനദണ്ഡം അയാളുടെ സ്വഭാവമാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ പ്രഭാവത്തിന്റെ സ്വഭാവത്തിന്റെ ഉടമയാണ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടാൻ കാരണമായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളെ ഇഷ്ടവെക്കണം, ആ തങ്ങളെ മഹബത്ത് വെക്കണം, ആ ജീവിതത്തിലായി നമുക്ക് ജീവിച്ച് മരിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു ജീവിതവും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ല. വഫാത്തിന്റെ അവസാന സമയം ഈ ലോകത്തോട് തങ്ങൾ വിട പറയാൻ വേണ്ടി നിൽക്കുകയാണ്. റബീഉൽ അവ്വലിന്റെ അവസാന സമയം ഇത് പറയുമ്പോ കരയാതെ ഹബീബായ തങ്ങളെ ഓർക്കാതെ നമുക്കിത് പറയാൻ കഴിയില്ല. സ്വഹാബത്ത് മുഴുവനും വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, ഒരാളും ഒരാളോടും മിണ്ടുന്നില്ല.
മദീനയിലെങ്ങും ദുഃഖം തളം കെട്ടി നിൽക്കുകയാണ്. പലരുടെയും കണ്ണിലൂടെ കണ്ണുനീർ ഇങ്ങനെ ചാലിട്ട് ഒഴുകുകയാണ്. ഒരാൾക്കും ഒരാളോടും മിണ്ടാൻ കഴിയുന്നില്ല. വേദനയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. സ്വഹാബത്താണെങ്കിൽ ഒരു ഭാഗത്ത് വേദനയിലാണ്. മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യമാരാണെങ്കിൽ, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളാണെങ്കിൽ വേറൊരു ഭാഗത്ത് വേദനയിലാണ്. ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് മനസ്സിലായിട്ടുണ്ട്, എന്റെ ഉപ്പ ഈ ലോകത്തോട് വിട പറയാൻ വേണ്ടി പോവുകയാണ്. ഒരു റബീഉൽ അവ്വൽ 12-ന്റെ അന്ന് ഇതുപോലത്തെ ഒരു മാസത്തിലെ ഒരു തിങ്കളാഴ്ച പ്രഭാത സമയത്താണല്ലോ അല്ലാഹുവിന്റെ റസൂൽ ലോകത്തോട് വിട പറയുന്നത്. അപ്പോഴെ ചില വിവരദോഷികളായ ആളുകൾ പറയും, മരണവും ജനനവും ഒരേ ദിവസമല്ലേ നടന്നത്, എന്തേ മരണത്തെ ഓർക്കാത്തത്. ചില ആളുകളുടെ വാദമാണ്, ജനിച്ചത് റബീഉൽ അവ്വൽ 12-ന്റെ സുബഹി സമയത്ത്, വഫാത്തായതും റബീഉൽ അവ്വൽ 12-ന്റെ സുബഹി സമയത്ത്, അപ്പൊ എന്താ മരണം ഓർക്കാത്തത്? സുബ്ഹാനല്ലാഹ്. ഒരു സാധാരണ ഒരു ഒരാൾ മരിച്ചാൽ തന്നെ 3 ദിവസം മാത്രമേ തഅസിയത്ത് സുന്നത്തുള്ളൂ, ദുഃഖാചരണം 3 ദിവസേ സുന്നത്തുള്ളൂ, 4-ാമത്തെ ദിവസം ദുഃഖിക്കാൻ പാടില്ല. ആർക്ക് മാത്രം അനുവദനീയമുണ്ട്? ആ മരണപ്പെട്ട ആളുടെ ഭാര്യക്ക് അനുവദനീയമുണ്ട്. ഇദ്ദയുടെ കാലാവധി വരെ ആ ഭാര്യക്ക് ദുഃഖത്തിൽ കഴിയാം. ആ ഭാര്യ സ്വർണങ്ങൾ ധരിക്കാൻ പാടില്ല, അതുപോലെ തന്നെ കളർ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവർക്കല്ലാത്ത വേറൊരാൾക്കും ദുഃഖിക്കാൻ പാടില്ല. ഹബീബായ തങ്ങളുടെ മരണത്തിന്റെ പേരിലും ഒരാൾ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം ജീവിതകാലത്തെക്കാളേറെ തന്റെ ഉമ്മത്തിന്റെ പ്രവർത്തനങ്ങളെ കാണുന്നുണ്ട് മദീനയിൽ നിന്ന് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കൊന്നും ആ വിഷയത്തിൽ ഒരു തർക്കമില്ല. ഏതോ ആളുകൾ നമുക്കിടയിൽ ഫിത്ന ഉണ്ടാക്കാൻ വേണ്ടി ചില ചോദ്യങ്ങളുമായി മുന്നോട്ട് വരും, നമുക്ക് അവരെ ഒന്നും പരിഗണിക്കേണ്ട ആവശ്യമില്ല. അതേ സമയത്ത് ഒരാൾ ജനിച്ച ദിവസം ആ ജനിച്ചതിന്റെ പേരില് ഒരു പ്രശ്നമില്ല. എല്ലാ ദിവസവും ഒരാൾക്ക് അല്ലാഹു ഒരു ദിവസം നീട്ടിക്കിട്ടിയാൽ അന്നൊരു 50 രൂപ സംഭാവന, അല്ലെങ്കിൽ ഒരു മധുരം കൊടുക്കാം, ഒരു കുഴപ്പമില്ല, അത് പറ്റൂല എന്ന് ഒരു കിതാബിൽ ഒരു പണ്ഡിതനും പറഞ്ഞിട്ടില്ല. എന്നാൽ ഹബീബായ തങ്ങളുടെ പേരിൽ നമുക്ക് സന്തോഷിക്കണം. ആ സന്തോഷത്തിന്റെ ഭാഗമായാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു തിങ്കളാഴ്ച ദിവസം സുബഹിയോടടുത്ത സമയം ലോകത്തോട് വിട പറയാൻ നിൽക്കുകയാണ് റഹ്മത്തുൽ ലിലാലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, ഞാൻ ഇങ്ങനെ ചെന്ന് നോക്കുമ്പോ വിട പറയാനുള്ള അവസാന സമയങ്ങളിലാണ്, സന്ദർഭങ്ങളിലാണ്. അവിടുത്തെ ചുണ്ടിങ്ങനെ അനങ്ങുന്നുണ്ട്, ചലിക്കുന്നുണ്ട്. ഞാൻ എന്റെ ചെറിയൊന്ന് ആ ചുണ്ടിന്റെ സമീപത്ത് ചെന്ന് വെച്ച് നോക്കി. വഫാത്തിന്റെ അവസാന സമയം അവിടുന്ന് ലോകത്തോട് പറയുന്നത് ആ വാചകങ്ങൾ എന്റെ ചെവിയിൽ ഇപ്പോഴും ഇങ്ങനെ അടിച്ചു വീശുകയാണ്. നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. വഫാത്തിന്റെ അവസാന സമയം ഈ ലോകത്തോട് വിട പറയാൻ വേണ്ടി നിൽക്കുമ്പോഴും അല്ലാഹുവിന്റെ റസൂല് വിളിച്ചു പറയുന്നത് നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ ഉമ്മത്തേ. അല്ലാഹുവേ, 5 വഖ്ത് നിസ്കാരവും ഹബീബായ തങ്ങൾ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നിസ്കരിക്കാനുള്ള അപാരമായ തൗഫീഖും സന്മനസ്സും സാധുക്കളായ ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. പെങ്ങളെ മോളെ, അത് കല്യാണത്തിന്റെ പേരിലായാലും അതേ സുന്ദരമായ നിന്റെ ജീവിതത്തിന്റെ ഏറ്റവും സുന്ദരമായ നിമിഷത്തിലേക്ക് നീ കൈകളിൽ മൈലാഞ്ചിയിട്ടേ നീ പുതുമണവാട്ടിയായി ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ദിവസമായാലും അല്ലാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു നിസ്കാരമില്ലാത്ത ഒരു ദിവസവും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകരുതേ. ഡൽഹിയിലെ ഓക്സിജൻ പാർലറുകൾ തുറന്നു വന്നേ.
ഐസ്ക്രീം പാർലർ കേട്ടിട്ടുണ്ടല്ലേ, പല പാർലറുകളും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഓക്സിജൻ പാർലർ തുടങ്ങി ഡൽഹിയിലെ. എന്താണ് ഓക്സിജൻ പാർലർ എന്നറിയോ? നല്ല ശുദ്ധവായു ശ്വസിക്കാനുള്ള ഒരു പാർലറാണ്. വൈകാതെ നമ്മുടെ നാടുകളിലും അത് എത്തുന്ന കാലം വിദൂരമല്ല. ഒരു 15 മിനിറ്റ് നേരം നിങ്ങൾക്ക് ശുദ്ധമായ വായു ശ്വസിക്കണോ? നിങ്ങൾ ചെലവാക്കേണ്ടി വരുന്ന പണം എത്രയാണെന്നറിയോ? 299 രൂപയാണ്. അങ്ങനെയാകുമ്പോ ഒരു മിനിറ്റിന് 20 രൂപ ചെലവഴിക്കേണ്ടി വരും. ഒരു മണിക്കൂറാണെങ്കിലോ, 60 മിനിറ്റ് ആണെങ്കിലോ 2800 രൂപ ചെലവഴിക്കാതെ നിങ്ങൾക്ക് ഒരു മണിക്കൂർ സമയമയം നിങ്ങൾക്ക് അതേ ശുദ്ധവായു ശ്വസിക്കാൻ കഴിയൂല. അത് 360 ദിവസമാണെങ്കിലോ 1,03,00,000 രൂപ. നമ്മളതാ ഒരു വർഷം 360 ദിവസം ശുദ്ധവായു ചെലവഴിക്കാൻ വേണ്ടി കൊടുക്കേണ്ടി വരും. നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നു, 1,03,00,000 കറക്റ്റ് കണക്ക് വേണമെങ്കിൽ നിങ്ങൾ മൊബൈൽ ഫോൺ എടുത്തിട്ട് കണക്ക് കൂട്ടി നോക്കിക്കോളൂ. സുബ്ഹാനല്ലാഹ്, ഇത്രയും സുന്ദരമായ ഒരു വായു അല്ലാഹു നമുക്ക് തന്നില്ലേ? സുന്ദരമായ നാടല്ലേ ഈ ഗുരുവന്തേരി എന്ന് പറയുന്ന നാട്? അൽഹംദുലില്ലാ, എത്രയെത്ര പാപങ്ങളാണ് ഈ നാട്ടുകാരെ കൊണ്ട് ജീവിക്കുന്നത്. ഗൾഫിലെ അധ്വാനത്തിന്റെ വലിയൊരു ഭാഗവും മർക്കസു സഫാഫത്തു സുന്നിയ പോലെ, സിറാജുൽ ഹുദ പോലെ എത്രയെത്ര സ്ഥാപനങ്ങളിലെ പാവപ്പെട്ട മക്കൾക്കാണ് ചെലവഴിക്കുന്നത്. എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. നമ്മുടെ മർക്കസ് ഗാർഡൻ അടക്കം എത്രയോ സ്ഥാപനങ്ങളെ സഹായിക്കുന്നവരാണ്. അല്ലാഹുവേ, അവരെ സമ്പത്തിൽ നീ വർദ്ധനവ് നൽകണേ. അല്ലാ, നല്ല നാടാണ്. അല്ലാഹു വലിയ ഇസ്സത്ത് നൽകിയ നാടാണ്. ഖിയാമത്ത് നാള് വരെ ഈ ഇസ്സത്ത് അല്ലാഹു ഈ നാട്ടിൽ അല്ലാഹു നിലനിർത്തി തരട്ടെ. ഇത്രയും നല്ലൊരു പ്രകൃതിയും ഇത്രയും നല്ലൊരു കാലാവസ്ഥയും, ഒരു പ്രശ്നവുമില്ല. ശുദ്ധമായ വായു 24 മണിക്കൂറും നമ്മൾ ശ്വസിക്കുകയാണ്. അങ്ങനെയുള്ള നമ്മളെ ഈ വായു തന്ന അല്ലാഹുവിനെ മറക്കാൻ പറ്റുമോ? ആ വായു തരുന്ന അല്ലാഹുവിനെ ഒരു ദിവസം 5 മിനിറ്റ് നേരം 5 വക്തുകളിലായി റബ്ബിന്റെ മുന്നിൽ ചെലവഴിക്കാൻ ഒന്ന് മനസ്സ് കാണിക്കണേ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹനെ മറന്നുകൊണ്ടുള്ള ജീവിതം പറ്റൂല. ഒരു 5 മിനിറ്റ് നേരം എത്ര വലിയ തിരക്കുകൾ ഉണ്ടായാലും, എത്ര വലിയ നിദ്രയിലേക്ക് നിങ്ങൾ കടന്നാലും, ഒരു സുബ്ഹി സമയമാകുമ്പോ ഒന്ന് എഴുന്നേറ്റ് അല്ലാഹന്റെ മുന്നിൽ ഒരു 5 മിനിറ്റ് നേരം. ആ പാമ്പ് കടിച്ചപ്പോ ആ പെൺകുട്ടി ഇങ്ങനെ ചോദിക്കുന്നത്, ഒന്ന് കൊണ്ടുപോയി കൂടെ ഈ അധ്യാപകന്മാർക്ക്, ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കൂടെ. ആ പെണ്ണ് ആകെ വൈറലായി. നിദാ ഫാത്തിമ എന്ന് പറയുന്ന ഒരു മോള്, സുബ്ഹാനല്ലാഹ്. അതുപോലെയാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, ഒരു 5 മിനിറ്റ് നേരം അല്ലാഹന്റെ മുന്നിൽ ചെലവഴിച്ചൂടെ മുഅ്മിനീങ്ങളെ? അത് ഏതൊക്കെ സമയങ്ങളിലെ? പ്രഭാത സമയത്ത് എഴുന്നേറ്റ് അല്ലാഹുവിനെ ഓർക്കുമ്പോ ആ മനുഷ്യനെ അല്ലാഹു വെറുതെ ആക്കുമോ? ഞാൻ എന്റെ പ്രഭാഷണം നീട്ടിക്കൊണ്ടു പോകുന്നില്ല. എല്ലാത്തിന്റെയും അവസാനം എന്ന് പറയുന്നത് റഹ്മത്തുല്ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ. 5 വക്ത് നിസ്കാരങ്ങളുടെ അവസാനങ്ങളിൽ ആ മദീനയിലേക്ക് ഒരു സലാം പറഞ്ഞയക്കണം. അസ്സലാമു അലൈക അയ്യുഹ നബിയു, ഓ നബിയേ, നിങ്ങൾക്ക് ഞങ്ങളുടെ സലാം. ഈ സദസ് സംഘടിപ്പിച്ചത് കൊണ്ട് റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഒന്നും കിട്ടാനില്ല. നിങ്ങൾ ആരങ്ങനെ ചിന്തിച്ചത് കൊണ്ട്? നമ്മളിപ്പോ ഒരു മതദേയ മദീന പരിപാടി നടത്തിയിട്ട് അള്ളാഹന്റെ റസൂലിന് എന്തെങ്കിലും ഒരു പദവി കൂടാനുണ്ടെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെ. അള്ളാഹന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ മജ്‌ലിസ് കൊണ്ട് ഒരു പദവിയും കൂടാനൊന്നുമില്ല. എല്ലാ പദവികളും മുൻകൂട്ടി നൽകിയ റഹ്മത്തുല്ലിൽ ആലമീനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. പിന്നെ എന്തിനാ നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടിയേ? നമ്മളെ ആഖിറ രക്ഷപ്പെടാനാണ്, നമ്മളെ ആഖിറത്ത് രക്ഷപ്പെടാനാണ്. നിസ്കാരത്തിലെ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു സലാം പറയണം.
അള്ളാഹുവിന്റെ രക്ഷ തങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്നാ പറയുന്നത്. ആരും ചിന്തിച്ചു പോകണ്ട, നിങ്ങളിങ്ങനെ അള്ളാന്റെ രക്ഷ തങ്ങൾക്ക് തേടിക്കൊണ്ട് തങ്ങൾക്ക് ഒരുപാട് രക്ഷ കിട്ടാനുണ്ട്. ആരും അങ്ങനെ അങ്ങനെ വിചാരിക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. അള്ളാഹുവിന്റെ രക്ഷ മുത്ത് റസൂലുള്ളാഹിക്ക് കിട്ടട്ടെ എന്ന് നമ്മൾ അഞ്ചു വക്ത നിസ്കാരത്തിൽ പറയേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഒക്കെ വെറുതെയാണ്. പിന്നെന്തിനെ അങ്ങനെ പറയണേ? അവിടെയാണ് നമ്മളെ ഈമാന് നന്നാവേണ്ടത്, അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. നമ്മള് അള്ളാഹുവിന്റെ റസൂലിന് രക്ഷ തേടുമ്പോ ഒരു നല്ല തെളിഞ്ഞു നിൽക്കുന്ന ഒരു കണ്ണാടി, ആ കണ്ണാടിയിലേക്ക് നിങ്ങൾ നല്ല ലൈറ്റുള്ള ഒരു ടോർച്ച് കൊണ്ട് നിങ്ങൾ ഇങ്ങനെ അടിച്ചു നോക്ക്. അങ്ങനെ അടിക്കുന്ന സമയത്ത് ആ കണ്ണാടിയിൽ നിന്ന് തിരിച്ച് അതിനേക്കാളും നല്ല പ്രകാശം ഇങ്ങോട്ട് കിട്ടും. എന്നതുപോലെ അഞ്ചു വഖ്ത് നിസ്കാരത്തിലും അസ്സലാമു അലൈക അയ്യുഹന്ന നബിയോ നബിയേ, തങ്ങൾക്ക് ഞങ്ങളുടെ സലാം എന്ന് പറയുമ്പോ നമ്മുടെ നിയ്യത്ത് എന്താവണം? അള്ളാഹുവേ ആ തങ്ങളെ ബർക്കത്ത് കൊണ്ട് എനിക്ക് നീ രക്ഷ തരണേ അല്ലാഹ്. വലിയ മഹബ്ബത്ത് വെക്കേണ്ട നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ. ഒന്ന് എല്ലാവരും എഴുന്നേറ്റിട്ട് ഒന്ന് മുന്നോട്ട് കസേരയുമായി എടുത്ത് വന്ന് ഇവിടെ ഒന്ന് ഇരുന്നാൽ വലിയ സന്തോഷമാണ്. യാ നബി സലാം അലൈക്കും, യാ റസൂൽ അവസാന രാത്രിയാണ്. നമുക്ക് നല്ല മദഹ് പാടി മുത്ത് റസൂലുള്ളാഹിന്റെ മദഹ് ചൊല്ലിയിട്ട് ഈ രാത്രിയെ നമുക്ക് യാത്രയാക്കാം. അല്ലാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ, അല്ലാഹു നമ്മെ സ്വീകരിക്കട്ടെ. ഇനിയൊരു റബീഉൽ അവ്വൽ വരുമ്പോ ഇന്നും എനിക്ക് പരിചയമുള്ള സ്വാബിർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനാണ്. ഉച്ചക്കാണ് എനിക്ക് ആ വാർത്ത കിട്ടുന്നത്. ക്രഷറിലാണ് ജോലി, വലിയ ജില്ലകളും അതുപോലെ തന്നെ ക്രഷറിയിലെ പണിയെടുക്കുന്ന ഒരു ചെറുപ്പക്കാരൻ. സുബ്ഹാനല്ലാഹ്, ആ ജോലിക്കിടയില് അതിന്റെ സംവിധാനങ്ങൾക്കിടയില് അബദ്ധത്തില് ഒരു വാതില് ചവിട്ടി തുറന്നതാണ്. പക്ഷെ അതിന്റെ അടിയിലേക്ക് വീണ് മുകളിലേക്ക് ഒരുപാട് മണലുകളും മറ്റും വന്ന് കുമിഞ്ഞുകൂടി, ആരും കണ്ടില്ല. അവസാനം ആരും കാല് കണ്ടു. അങ്ങനെ ആ അത്ഭുതകരമായി ആ കാല് കണ്ടു. അങ്ങനെ ആളുകൾ മനസ്സിലായി ഒരാൾ ഇവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഉച്ചക്ക് ലഭിക്കുന്ന വിവരം ആ ചെറുപ്പക്കാരൻ നിയോഗത്തോട് മരണപ്പെട്ടു എന്ന. അല്ലാഹു ആ ചെറുപ്പക്കാരന്റെ ഖബർ സ്വർഗമാക്കി കൊടുക്കട്ടെ. എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. ഏത് സമയവും മരണം സംഭവിക്കുക. എത്ര ആളുകളാണ് മരിച്ചു പോയത്? കഴിഞ്ഞ റബീഉല്ലവ്വൽ ഒരു പക്ഷേ ഇവിടെ നടന്നപ്പോ, ഇതുപോലത്തെ ഒരു മജ്ലിസ് നടന്നപ്പോ ആ സദസ്സിലുണ്ടായ ആരെങ്കിലും ഒരു പക്ഷേ ഈ സദസ്സിലുണ്ടായില്ല എന്ന് വരാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്ലാഹു അവരെ ഖബർ സ്വർഗാക്കി കൊടുക്കട്ടെ. എല്ലാ ദോഷങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. ഇനി ഒരു റബീഉല്ലവ്വൽ വരുമ്പോ ഞാനും നിങ്ങൾ ഉണ്ടാവും എന്നൊരു ഉറപ്പില്ല. അല്ലാഹു നമുക്ക് അവന്റെ താഴത്തിലായി പൊരുത്തത്തിലായി ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. എന്ത് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും, എന്ത് പ്രയാസങ്ങൾ ഉണ്ടെങ്കിലും, എന്ത് വേദനകൾ ഉണ്ടെങ്കിലും നമ്മുടെ വേദനകളും പ്രയാസങ്ങളും പറയാൻ നമുക്കൊരു നേതാവുണ്ട്, റഹ്മത്തുൽ ആലമീനായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളെ മുറുകെ പിടിച്ചാൽ ഒരു വിഷമവും നമ്മൾ വിഷമിക്കേണ്ടി വരില്ല. അല്ലാഹു നമ്മെ നന്നാക്കി തരട്ടെ. ഏത് പ്രയാസഘട്ടങ്ങളിലും നിങ്ങൾ വേദനിക്കുന്നുണ്ടോ? സാമ്പത്തികമായ വലിയ കടമുള്ളവരുണ്ടോ? വലിയ പ്രശ്നമാണ്. എല്ലാ കടങ്ങളും ഞങ്ങൾക്ക് നീ വീട്ടി തരണേ റഹ്മാനേ. കടമുള്ള ഒരു ജനാസ മുത്തു റസൂലുള്ളാഹിന്റെ മുന്നിലേക്ക് വന്നപ്പോ ആ ജനാസ നിസ്കാരത്തിന് തങ്ങൾ തയ്യാറായില്ല എന്നാണ് ചരിത്രങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പോഴാണ് മഹാനായ ഖതാജ റളിയല്ലാഹു അൻഹു വന്ന് പറയുന്നു, നബിയേ ആ കടം ഞാൻ ഏറ്റെടുത്തു. യാ റസൂലുള്ളാഹ്,
അപ്പോഴാണ് തങ്ങളെ ആ സ്വഹാബിയുടെ ജനാസ നിസ്കരിക്കാൻ വേണ്ടി മുന്നോട്ട് നിന്നത്. ളുഹറിന്റെ ആ സ്വഹാബിയെ കത്താദ തങ്ങളെ കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, കത്താദ കടം വീട്ടിയോ മോനെ? ാണ് നിസ്കാരം നടന്നത്. ലുഹറായപ്പോ തങ്ങൾ ചോദിച്ചു, കടം വീട്ടിയോ? ഇല്ല നബിയേ. അസുറിന്റെ പിന്നെയും ആ സ്വഹാബിയെ കണ്ടപ്പോ അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു, മോനെ കടം വീട്ടിയോ? വീട്ടി നബിയേ. കടം ഏറ്റെടുക്കാൻ വലിയ നല്ല അതേ നല്ല കാര്യം തന്നെയാണ്, പക്ഷേ അത് പെട്ടെന്ന് വീട്ടുന്നതിലേക്കും നമ്മുടെ ശ്രദ്ധ പോകേണ്ടതുണ്ട്. അല്ലാഹുവേ, കുമിഞ്ഞുകൂടിയ ആർക്കും ഏറ്റെടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള വലിയ കടക്കാരാക്കി ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ അല്ലാ? സർവ കടങ്ങളും നീ ഞങ്ങൾക്ക് വീട്ടി തരണേ റഹ്മാനേ. വ്യഭിചാരിയായ ഒരാള് സുബ്ഹാനല്ലാഹ്, അതേ അറിയാതൊരു തെറ്റ് സംഭവിച്ചു പോയി. അങ്ങനെയുള്ള ഒരു സ്വഹാബിയുടെ പേരിൽ തങ്ങൾ ജനാസ നിസ്കരിക്കാൻ തയ്യാറായിട്ടുണ്ട്. മഹാനായ മായിസ് റളിയല്ലാഹു അൻഹു, തെറ്റ് സംഭവിച്ചു പോയി നബിയേ, ഞാൻ വ്യഭിചരിച്ചു പോയി യാ റസൂലല്ലാഹ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ നിയമം എന്താണോ അതെന്നിൽ നടപ്പിലാക്കണം തങ്ങളെ. കല്യാണം കഴിഞ്ഞ ആളാണ് വ്യഭിചരിച്ചതെങ്കില് അയാളെ എറിഞ്ഞു കൊല്ലണമെന്നാണ് അള്ളാഹുവിന്റെ തീരുമാനം. അങ്ങനെ എറിഞ്ഞു കൊന്നാലും അയാളുടെ പേരിൽ ജനാസ നിസ്കരിക്കണോ? പിന്നെ എന്തിനാണ് എറിഞ്ഞു കൊല്ലുന്നത്? അത് അയാളുടെ തൗബയാ. മായിസ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചില്ലേ, മായിസേ, തെറ്റ് ചെയ്യുന്നതാരും കണ്ടവരുണ്ടോ? നാഥനായ റബ്ബിനോട് തൗബ ചെയ്താൽ പോരെ? പറ്റൂല്ല യാ റസൂലല്ലാഹ്. സംഭവിച്ചു പോയി നബിയേ. അതുകൊണ്ട് അല്ലാഹുവിന്റെ ദീനിന്റെ തീരുമാനം എന്താണോ അത് എന്നിൽ നടപ്പിലാക്കണേ യാ റസൂലല്ലാഹ്. അങ്ങനെയാണ് എറിഞ്ഞു കൊല്ലാൻ വിധിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, പലരും അതാ കല്ലെടുത്ത് എറിയുകയാണ്, ശരീരത്തിൽ രക്തം വാർന്നൊലിക്കുകയാണ്, തലച്ചോറ് പൊട്ടിത്തെറിക്കുകയാണ്, മായിസ് റളിയല്ലാഹു അൻഹു മരിച്ച് വീഴുകയാണ്. ആ ജനാസ കഫൻ ചെയ്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് അതാ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് ജനാസ നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുവച്ചപ്പോ ഇമാമായി തങ്ങളുടെ മുന്നിലേക്ക് കയറി നിൽക്കുകയാണ്. അപ്പോഴാണ് അതാ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ചുമലിൽ കൈ വന്ന് നിൽക്കുകയാണ്. ആരുടെ കൈയാണെന്നറിയോ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, ഒരു വ്യഭിചാരിയായ ഒരാളുടെ പേരില് തങ്ങൾ ഇമാമായി നിന്ന് നിസ്കരിക്കുകയാണോ യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ റസൂലിന്റെ കണ്ണിലൂടെ കണ്ണുനീര് വരാൻ തുടങ്ങി. ഉമറേ, എന്റെ ഈ മായിസ് ആരാണെന്നറിയോ? ഈ മായിസ് ചെയ്ത തൗബയുണ്ടല്ലോ, അല്ലാഹുവിനോട് തെറ്റി ഏറ്റു പറഞ്ഞു വാങ്ങിയ ഈ തൗബയുണ്ടല്ലോ, ഈ തൗബ മദീനയിലെ മുഴുവൻ ജനങ്ങളും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ മുഴുവൻ ആളുകളുടെയും പാപങ്ങൾ പൊറുക്കപ്പെടിപ്പിക്കാൻ മാത്രം ശക്തിയുള്ള തൗബയാണ് എന്റെ മായിസ് ചെയ്തത്. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ആ ജനാസക്ക് ഇമാമായി നിന്ന് നിസ്കരിക്കുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതേ സമയത്ത് കടമുള്ള ഒരാളുടെ ജനാസ മുന്നിൽ കൊണ്ടുവച്ചപ്പോ ജനാസ നിസ്കരിക്കാൻ തങ്ങൾ ആദ്യം തയ്യാറായില്ല എന്നത് ഓ മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ജീവിതം അവസാനിക്കുന്നതിന് മുമ്പ് ഒരാളുടെ ഒരു 5 പൈസ പോലും എന്റെയും നിങ്ങളുടെയും കയ്യിലായിക്കൂടാ, അത് മുഴുവനും വീട്ടാനുള്ള തൗഫീഖ് റബ്ബേ. മരണത്തിന്റെ മുമ്പ് സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനേ.
കടമുള്ളവരാണോ രോഗമുള്ളവരാണോ പ്രയാസമുള്ളവരാണോ വഴിയുണ്ടേ ആരും വേദനിക്കണ്ട പ്രയാസപ്പെടണ്ട വഴിയുണ്ട് ആരാണ് ആ വഴിയെന്നറിയോ റഹ്മത്തുല്ലിൽ ആലമീനായ നബി മുഹമ്മദ് മുസ്തഫ പാതിരാത്രിയുടെ സമയം സുബഹിയുടെ മുമ്പ് ഒന്ന് എഴുന്നേറ്റോ രക്ഷിതാക്കളെ ഉമ്മമാരെ സഹോദരിമാരെ മക്കളില്ലാത്തവരാണോ വീടില്ലാത്തവരാണോ കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണോ പെൺമക്കളുടെ വിവാഹ കാര്യമോർത്ത് വേദനിക്കുന്നവരാണോ പരിഹാരത്തിന്റെ വഴിയുണ്ട് സുബഹിയുടെ മുമ്പ് ഒന്ന് എഴുന്നേറ്റ് രണ്ട് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് ആ ഇരുത്തത്തിൽ ഇരുന്നിട്ട് വിളിച്ചോ യാ റസൂലല്ലാഹ് خذ بيدي قلت حيلتي ادركني يا رسول الله മദീനയിൽ നിന്ന് ആ വിളി തങ്ങൾ കേൾക്കും കേട്ടാ എന്ത് വിഷയത്തിനും അവിടെ പരിഹാരമുണ്ട് ആ വിഷയങ്ങളെല്ലാം ഏറ്റെടുത്ത് അത് റബ്ബിനോട് വാങ്ങിത്തരുന്ന നമ്മുടെ നേതാവാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി അവസാനം ബർക്കത്തിന് വേണ്ടി ഒരു ചരിത്രം പറഞ്ഞ് ഞാൻ നിർത്തുകയാണ് മൗസിൽ എന്ന് പറയുന്ന വലിയ രാജ്യം ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ് അഹ്മദുൽ മൗസിൽ എന്ന ഭരണാധികാരി അയാള് വലിയ ഭരണാധികാരിയാണ് ഒരു ദിവസം അത് അയാൾ ഓർഡറിടുകയാണ് നമ്മുടെ രാജ്യത്തെ ഏതോ ഒരു ജയിലില് മൻസൂർ ഹമ്മാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് അയാളെ എന്റെ മുന്നിലേക്ക് ഒന്ന് കൊണ്ടുവരണേ പട്ടാളക്കാരും പരിവാരങ്ങളും അതാ രാജ്യത്തെ മുഴുവൻ ജയിലുകളും പരിശോധിച്ച് അവസാനം മൻസൂർ ഹമ്മാനെ പിടികൂടി രാജാവിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ് രാജാവ് ചോദിക്കുന്നു മൻസൂർ ഹമ്മാൻ നിങ്ങൾ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ജയിലിലകപ്പെട്ടത് മൻസൂർ ഹമ്മാൻ പറയുകയാണ് ആളുകളെ ഒട്ടകത്തിന്റെ മുകളിൽ ഇരുത്തിയിട്ട് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കുന്ന ജോലിയാണ് എന്റെ ജോലി ആളുകൾ തരുന്ന തുച്ഛമായ സംഖ്യയാണ് എന്റെ വരുമാനോ അങ്ങനെ ഞാനിങ്ങനെ ജീവിക്കുമ്പോ ഒരു നിരക്കും ആ വരുമാനം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂരെന്ന് മനസ്സിലാക്കിയപ്പോ ഞാൻ എന്റെ നാട് വിട്ടു അങ്ങനെയാണ് നിങ്ങളെ ഈ രാജ്യത്ത് ഞാൻ എത്തിപ്പെടുന്നത് ഞാൻ എത്തിപ്പെട്ട സമയോ വഴിയിൽ വെച്ചതാ കുറെ കൊള്ളക്കാരെ പിടികൂടിയിട്ടുണ്ട് അവര് 10 ആളുകളുണ്ട് ആ 10 ആളുകളുള്ള കൊള്ള സംഘത്തിൽ നിന്ന് ഒരാള് വലിയ സാമ്പത്തിക ശേഷിയുള്ളയാളാണ് അയാള് എന്ത് ചെയ്തെന്നറിയോ അയാളുടെ സാമ്പത്തിക ശേഷി കൊണ്ട് ഈ പട്ടാളക്കാരെയും പോലീസുകാരെയും സ്വാധീനിച്ചിട്ട് അവര് വളരെ അത്ഭുതകരമായി അയാള് രക്ഷപ്പെട്ടു കളഞ്ഞു അവര് 9 പേരായപ്പോ 10 തികക്കാൻ വേണ്ടി അവര് എന്നെ പിടികൂടിയതാ അതേ നിങ്ങളുടെ രാജ്യത്തെ ജയിലിൽ ഞാൻ നിരപരാധിയായിട്ടാണ് എത്തിപ്പെട്ടത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അവരോട് ഞാൻ പറഞ്ഞു പക്ഷേ അവര് എന്നെ വിട്ടില്ല കഴിഞ്ഞ 3 വർഷമായി നിങ്ങളുടെ നാട്ടിലെ ജയിലറയിലാണ് ഞാൻ മൻസൂർ ഹമ്മാലിനോട് അഹമ്മദുൽ മൗസിൽ എന്ന ഭരണാധികാരി ചോദിക്കുകയാണ് മോനെ ആ ജയിലിൽ നിന്ന് മോചിതനാകാൻ വേണ്ടി നീ വല്ല പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ടോ ഉണ്ട് രാജാവേ പാതിരാത്രി സമയം ഞാൻ എഴുന്നേറ്റ് നിൽക്കും എന്നിട്ട് എന്റെ റബ്ബിന്റെ മുന്നിൽ 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കും ആ നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ വിളിക്കും യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ് ഈ അഹമ്മദുൽ മൗസിൽ എന്ന ഭരണാധികാരി പറയുകയാണ് മോനെ നിനക്കറിയോ ഇന്നലെ രാത്രി എന്റെ അടുക്കലേക്ക് വന്നു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് പറയാണ് നിങ്ങളുടെ രാജ്യത്തെ ജയിലിലെ മൻസൂർ ഹമ്മാൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനുണ്ട് അയാള് നിരപരാധിയാണ് അയാള് ജയിലിൽ നിന്ന് വിട്ടയക്കണം എന്ന് മാത്രമല്ല നിങ്ങളുടെ രാജ്യത്തെ ഒരു പ്രവിശ്യയിലെ ഗവർണറാക്കി നിശ്ചയിക്കണേ
വലിയ സംഖ്യകൾ അയാൾക്ക് നിങ്ങൾ കൂലിയായി നൽകണേ. നബി മുഹമ്മദ് മുസ്തഫ അങ്ങനെയാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. ഇന്ന് മുതൽ നിങ്ങൾ ജയിൽ മോചിതനാണ്. ഇന്നാലിന്റെ നാട്ടിലെ ഗവർണറാണ് നിങ്ങൾ. നിങ്ങൾക്ക് എല്ലാ മാസവും 30 ദീനാർ ഈ ഖജനാവിൽ നൽകുന്നതാണ്. നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, വലിയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ഹബീബായ തങ്ങളെ വിളിച്ചപ്പോ ആ തങ്ങളെ വിളി കേട്ടു, കേൾക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അള്ളാഹു ആ വിശ്വാസത്തിലായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. വലിയ ആഷിഖുർ റസൂൽ അല്ലേ മഹാനായ ശൈഖ് മുഹമ്മദ് അബൂബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനായ ശൈഖുന കാന്തപുരം ഉസ്താദ്, അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, ആഫിയത്ത് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ. അവിടുത്തെ ദീർഘായുസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ. പാവപ്പെട്ട എത്രയെത്ര മക്കളാണ് ആ ജീവിതം കൊണ്ട് എത്രയെത്ര ആളുകളാണ് കരക്ക് കയറിയത്. അവരുടെ ജീവിതം എത്ര പറഞ്ഞാലും നമുക്ക് തീർക്കാൻ കഴിയൂല. അത്രയും വലിയ ജീവിതത്തെ അടയാളപ്പെടുത്തിയ മഹാമനീഷി, അള്ളാഹുവേ ആ തണൽ ഒരുപാട് കാലം ഞങ്ങൾക്ക് നീ നീട്ടിത്തരണേ റഹ്മാനെ. ഞാൻ ഓർത്തു പോവുകയാണ്, എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് കാഞ്ഞങ്ങാടിനടുത്ത് സ്ഥലത്തേക്ക് പോവാൻ വേണ്ടി പറയാണ്. ഞാൻ ചെന്നു, ഉസ്താദിന്റെ ആജ്ഞപ്രകാരം ഞാൻ ആ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ എന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച രംഗം, അഞ്ചു പാവപ്പെട്ട ചെറിയ ഇങ്ങനെ കഴിയുകയാണ്. ആ മക്കള് ഉപ്പ വരുമെന്ന പ്രതീക്ഷയിൽ നിന്ന മക്കളാണ്. കുറഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പാണ് ഗൾഫിൽ നിന്ന് യാത്ര കഴിഞ്ഞു വരുമ്പോ വടകരക്കടുത്ത് വെച്ച് ആ പാപ്പയുടെ കാറും വേറൊരു കാറും കൂട്ടിയിടിച്ച് തൽക്ഷണം നടു റോട്ടിൽ വെച്ച് ആ പിതാവ് ലോകത്തോട് വിട പറഞ്ഞു. ആ പാപ്പ കൊണ്ടുവന്ന മിഠായികളും സാധനങ്ങളും എല്ലാം റോഡിൽ ഇങ്ങനെ എന്റെ വീട്ടിലേക്ക് ചോക്ലേറ്റുമായി മിഠായികളുമായി കളിക്കുന്ന സാധനങ്ങളുമായി എന്റെ വീട്ടിലേക്ക് കയറി വരുമെന്ന് പ്രതീക്ഷിച്ച് നിൽക്കുന്ന പൊന്നാരമാരുടെ മുന്നിലേക്ക് കടന്നു വന്നത് ചേതനയുടെ പിതാവിന്റെ ശരീരമാണ്. അഞ്ചു മക്കളെ ഏറ്റെടുക്കാനാണ് എന്നെ അങ്ങോട്ടേക്ക് ശൈഖുന പറഞ്ഞയച്ചത്. ഇങ്ങനെ എത്രയെത്ര പാവപ്പെട്ടവർക്ക് അവിടെ നിന്ന് അഭയം നൽകി. ആ ശൈഖുനാന്റെ കയ്യും പിടിച്ച് മഹാനായ മുഹമ്മദ് അബൂബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നരിക്കുനിയിലെ ഒരു വലിയ വാതിലിന്റെ സദസ്സിലേക്ക് കയറി വരികയാണ്. പ്രഭാഷണം നടത്തേണ്ടത് എ പി ഉസ്താദ് അവരുകളാണ്, ശൈഖുന ഉസ്താദ് അവരുകളാണ്. സുബ്ഹാനല്ലാഹ്, അതേ പടിയുടെ അടുക്കലെത്തിയപ്പോ പിന്നെ മുകളിലേക്ക് കയറാൻ സി എം വലിയുള്ള തയ്യാറായില്ല. ഒറ്റ നിർത്തമാണ്. സുബ്ഹാനല്ലാഹ്, ഈ സദസ്സിലേക്ക് ഞാൻ കയറൂല. ഈ സദസ്സ് മുത്ത് റസൂലുള്ളാഹി തങ്ങളെ അനാദരിച്ച സദസ്സാണ്. ഈ സദസ്സിലേക്ക് ഞാൻ കയറൂല. സുബ്ഹാനല്ലാഹ്, എന്തേ കാരണമെന്ന് അന്വേഷിക്കുമ്പോഴല്ലേ മനസ്സിലാകുന്നത്. വെള്ളവും മറ്റു സാധനങ്ങളും കൊണ്ടുവെക്കാൻ വേണ്ടി സ്റ്റേജിന്റെ മുകളിൽ കൊണ്ടുവച്ചൊരു ടീപോയുണ്ട്, അതിന്റെ മുകളിൽ ഒരു മുസല്ലയുണ്ട്, ആ മുസല്ലയുടെ മുകളിലുണ്ട് പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖളറ, മദീനയിലെ പരിശുദ്ധമായ ഖുബ്ബ, പച്ച ഖുബ്ബയുടെ ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിന്റെ മുകളിലാണ് ആ ഫ്ലാസ്ക് വെച്ചിരിക്കുന്നത്, ആ ഗ്ലാസ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ സദസ്സിലേക്ക് ഞാൻ കയറൂല. ഈ സദസ്സ് മുത്തു റസൂലുള്ളാഹി തങ്ങളെ അനാദരിച്ച സദസ്സാണ്. എത്ര വലിയ ബഹുമാനമാണ് അവര് കാണിച്ചത്. തങ്ങളുമായി ബന്ധപ്പെട്ടതിനല്ല വലിയ ബഹുമാനമാണ് മുഅ്മിനീങ്ങളെ.
അതിനെ നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം. അല്ലാഹുവേ, ആ ആദരവും ആ ബഹുമാനവും ദിവസങ്ങൾ കഴിയും തോറും നമ്മുടെ ഖൽബിൽ നീ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് തരണേ അല്ലാഹ്. സംഘാടകർ വന്നിട്ട് അത് എടുത്തു മാറ്റിയതിന്റെ ശേഷമാണ് മഹാനവരുടെ സ്റ്റേജിലേക്ക് കയറി വന്നത്. അവിടുന്ന് വയനാട്ടിലെ ഒരു മൗലിദിന്റെ സദസ്സിൽ ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സദസ്സിൽ നിന്ന് മഹാനവറുകൾ എഴുന്നേറ്റ് നിന്നു. ഇന്നും അതിന് സാക്ഷിയായ ആളുകളുണ്ട്. സുബ്ഹാനല്ലാഹ്, എഴുന്നേറ്റ് നിന്നു എന്ന് മാത്രമല്ല, ഭവ്യതയോടെ കൈകൾ താഴ്ത്തി പിടിച്ച് തല താഴ്ത്തി പിടിച്ച് വിനയത്തോടെ നിൽക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, സദസ്സൊക്കെ പിരിഞ്ഞു. ചോദിച്ചു മഹാനവറുകളോട്, നിങ്ങൾ എന്തിനാണ് സദസ്സിന്റെ എഴുതിടയിൽ എഴുന്നേറ്റ് നിന്നത്? അവിടുന്ന് പറഞ്ഞു, മുത്തു റസൂലുള്ളാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ സദസ്സിലേക്ക് കയറി വന്നാൽ എനിക്ക് എഴുന്നേറ്റ് നിൽക്കാതിരിക്കാൻ കഴിയുമോ? സുബ്ഹാനല്ലാഹ്. ഹബീബായ തങ്ങൾക്ക് അല്ലാഹു കൊടുത്ത കഴിവാണ്. മഹാനായ മൂസ നബി അലൈഹിസ്സലാം ഖബറിന്റെ ഉള്ളിൽ നിസ്കരിക്കുന്നത് കണ്ടു. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ആവുമ്പോ അല്ലാഹുവിന്റെ റസൂലിന് കഴിയാത്ത കാര്യമുണ്ടോ? ആ വിശ്വാസമാണ് നമ്മുടെ വിശ്വാസം. ആ വിശ്വാസത്തിലായി ജീവിച്ച് മരിക്കണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ സദസ്സിലേക്കും വരും, എല്ലാ സദസ്സും കാണും ഹബീബായ തങ്ങള്. മദദേ മദീനയെ കണ്ട് സന്തോഷിക്കുന്ന മുത്തായ തങ്ങളായി നമ്മെ അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അല്ലാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹു നമ്മുടെ സദസ്സ് അവൻ പൊരുത്തപ്പെടുന്ന ഇജാബത്തുള്ള സദസ്സായി അല്ലാഹു നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യട്ടെ. ഒരുപാട് കാലം ഇതുപോലെ പങ്കെടുക്കാനും ഹബീബായ തങ്ങളെ കുറിച്ച് കേൾക്കാനും അല്ലാഹു നമുക്ക് ഇതുപോലെ സദസ്സുകളിൽ വന്നിരിക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒന്ന് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ ഹബീബായ തങ്ങളെ മദ്ഹ് ചൊല്ലി നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്ത് പിരിയാം. അല്ലാഹുവേ, നീ ഞങ്ങളെ സദസ്സ് കബൂലാക്കണേ. അല്ലാഹ്, നീ ഞങ്ങളെ സദസ്സ് സ്വീകരിക്കണേ. റഹ്മാനേ, ഹബീബായ തങ്ങളുടെ എല്ലാവരുടെ ഹബീബായ തങ്ങളുടെ ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. ഈ വർഷത്തെ റബീഉൽ അവ്വലിന് ഞങ്ങൾ ഇതാ ഇവിടെ വിട പറയുകയാണ്. റഹ്മാനായ റബ്ബേ, നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. നീ ഞങ്ങളെ സ്വീകരിക്കണേ റഹ്മാനെ. എന്റെ പൊരുത്തത്തിലായി ഹബീബായ തങ്ങളുടെ മഹബത്തിലായി ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. حوضك سوا في المبرد يا رسول الله بردنا يوم نشور يا حبيب الله يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول يا رسول الله والملا صلوا عليك يا حبيب الله مرحبا يا نور عيني مرحبا جد الحسين مرحبا أهلا وسهلا يا رسول الله يا حبيب الله وأتاك العود يبكي وتذلل بين يديك واستجارك يا حبيبي يا رسول الله عندك الذبي النفور يا حبيب الله ജീവിതം
دمع سائل يا رسول الله. قلت قفلي يا دليل يا حبيب الله يا النبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم يا رسول الله صلوات الله عليكم يا حبيب الله وتحمل لي رسائل أيها الشوق الجزيل نحوها تلك المنازل في العشايا والبكور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم كل من في الكون هام فيك يا باهي الجبين ولهم فيك غرام واشتياق وحنين في معانيك الأنام قد تبتت حائرين أنت لرسلي ختام أنت للمولى شكور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم عبدك المسكين يرجو فضلك الجمل الوفير فيك قد أحسنت ظني يا بشير يا نذير يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم فأغيثني وأجيرني يا مجير من سعير يا غياثي يا ملاذي في مليمات الأمور يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام عليكم صلوات الله عليكم يا ولي الحسنات يا رفيع الدرجات صلى الله على محمد صلى الله عليه وسلم كفرا عني ذنوبي واغفر لي سيئاتي صلى الله أنت غفار الخطايا والذنوب الموبقات صلى الله على محمد صلى الله عليه وسلم أنت ستار المسابي ومقيل العثار
صلى الله على محمد صلى الله عليه وسلم علم سري وأخفى مستجيب الدعواتي صلى الله على محمد صلى الله عليه وسلم نبي مقتل نبي نبي ماري للا تاني صلى الله على محمد صلى الله عليه وسلم تنغل شفاعة اللاد ينغلي لله شفيع صلى الله على صلى الله عليه وسلم أشرف الخلقايا يا طه شرينا نغل للراحة صلى الله على محمد صلى الله عليه سلام متلم متايا طه متلم أبنى كيغل متلم متايا طه متلم أبنى كيغل متلم أبنيا كيغل صلى الله على محمد صلى الله عليه وسلم ربنا ارحمنا جميعا لجميع الصالحات ربنا ارحمنا جميعا لجميع الصالحات آمين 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 يا رب العالمين اللي سأسلك يا ان شاء الله ചെറിയൊരു ദുആ ദുആ എന്നിട്ട് നമുക്ക് പിരിയാം ഒരുപാട് ആളുകൾ ഈ സദസ്സിലെ ദുആ കൊണ്ട് പലരും വസിയത്ത് ചെയ്തിട്ടുണ്ട് എല്ലാവരുടെയും വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും അറിയുന്ന നാഥനായ റബ്ബ് നമ്മളെ കൈവിടുകയില്ല ഹബീബായ തങ്ങളെ മദ്ഹ് ചൊല്ലിയ അവിടത്തെ പ്രകീർത്തിച്ച അവിടത്തെ സ്വലാത്ത് ചൊല്ലിയ അവിടത്തെ ധാരാളം ഗുണഗണങ്ങളെ പറഞ്ഞ സദസ്സാണ് ആ മദ്ഹിന്റെയും ഈ സദസ്സിന്റെയും പരിശുദ്ധമായ ഈ മാസത്തിന്റെയും ഈ സമയത്തിന്റെയും ഒക്കെ ബർക്കത്ത് ഉണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകളെല്ലാം ഇജാബത്തുള്ള ദുആകളായി അല്ലാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ ആരൊക്കെ ഇതിനു വേണ്ടി അധ്വാനിച്ചുവോ നല്ല അധ്വാനം അധ്വാനിച്ചിട്ടുണ്ടാകും ഇവിടെ സ്റ്റേജ് കെട്ടിയവർ ഇതിന്റെ അലങ്കാരങ്ങൾ നിർമ്മിച്ചവർ ഇവിടെ പന്തലൊരുക്കിയവർ അങ്ങനെ ഇതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച ധാരാളം ചെറുപ്പക്കാരും നല്ലവരുമായ എത്രയോ നല്ലവരായ കൂട്ടുകാർ അല്ലാഹുവേ അവർക്കൊക്കെ നീ നിന്റെ ത്വാഅത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ കൈകാലുകൾക്ക് നീ ശക്തി നൽകണേ അല്ലാഹ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ വഴിയിൽ മഹാനായ താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് അവിടുത്തെ ലോകത്തോട് വിട പറഞ്ഞ ദിവസമാണ് നാളെ നാളത്തെ റബീഉൽ ആഖിർ ഒന്നിന്റെ അന്നാണ് ബഹുമാനപ്പെട്ടവർ ലോകത്തോട് വിട പറഞ്ഞത്
ഹബീബായ തങ്ങളെ മഹബത്തും ഇഷ്ഖും സ്നേഹവും നമുക്ക് പകർന്നു നൽകിയ വലിയ മഹാൻ, അല്ലാഹുവെ അവിടുത്തെ ദർജ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അവിടുത്തെ പരിശുദ്ധമായ ഹളറത്തിലേക്ക് അല്ലാഹുവെ ഇതിന്റെ എല്ലാ സർവ സവാബുകളും മിസ്ലു സവാബുകളും നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. അതുപോലെ ഒരുപാട് മഹാന്മാർ, ഒരുപാട് സദാത്തുക്കൾ, ഒരുപാട് പണ്ഡിതന്മാർ, ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഖാദർ അഹദൽ അവേലത്ത് തങ്ങൾ ഉൾപ്പെടെ, മഹാനായ സയ്യിദ് പാണക്കാട് മുഹമ്മദ് ശിഹാബ് തങ്ങൾ ഉൾപ്പെടെ എത്രയോ സദാത്തുക്കൾ ഹബീബായ തങ്ങളുടെ മക്കളാണ് അവർ. അവരെല്ലാവരോടും നമുക്ക് സ്നേഹമുണ്ട്. അള്ളാഹു അവരുടെ ഹദുറത്തിലേക്ക് ഇതിന്റെ മിസ്ലു സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. അങ്ങനെ നമ്മോട് വിട പറഞ്ഞു പോയ ഒരുപാട് ആലിമീങ്ങൾ, പണ്ഡിതന്മാർ, അവരുടെ ഹദുറത്തിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. റബീഉൽ ആഖിറിൽ തന്നെയാണ് മഹാനായ ശംസുൽ ഉലമയും മഹാനായ നൂറുൽ ഉലമയും, അതുപോലെ തന്നെ മഹാനായ കണ്ണിയത്ത് ഉസ്താദും, അതുപോലെ മഹാനായ നെല്ലിക്കുത്ത് ഉസ്താദും, അങ്ങനെ തുടങ്ങി ഒരുപാട് പണ്ഡിതന്മാർ, മഹാനായ വൈലത്തൂര് തങ്ങളടക്കം ധാരാളം ആളുകൾ വിട പറഞ്ഞൊരു മാസമാണ് വരാൻ വേണ്ടി പോകുന്നത്. എല്ലാറ്റിനും പുറമേ മഹാനായ ഔസുൽ ആദം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ്, അവിടുത്തെ പരിശുദ്ധമായ മധുവിന്റെ അവിടുത്തെ മാസമാണ് വരാൻ പോകുന്നത്. ആ മാസവും അവിടുത്തെ മധുകൊണ്ടും മഹാന്മാരെ മധുകൊണ്ടും ഒക്കെ ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റബീഉൽ അവ്വലിൽ ഔലിയ അംബിയാക്കളുടെ നേതാവായ റഹ്മത്തുൽ ആലമീനായ തങ്ങളെയാണ് നമ്മൾ ഓർത്തതെങ്കിൽ റബീഉൽ ആഖിർ വരുമ്പോ ഔലിയാക്കളുടെ നേതാവായ മഹാനായ ഔസുൽ ആദം ഖുതുബുർ റബ്ബാനി ഔഫുസ് സമദാനി അൽ ആരിഫുസ് സുബ്ഹാൻ അന്നൂറു ശഖ്ഷാൻ അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ്, അവിടുത്തെ ഓർക്കുന്ന മാസമാണ്. രണ്ടും സംക്രമിച്ച ഒരു വേദിയാണ് ഈ മദദേ മദീന. അള്ളാഹു അവരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ എന്ന് സാന്ദർഭികമായി ദുആ ചെയ്ത്, ഇന്ന് ഉമ്മാമയുടെ ആണ്ടിന്റെ ദിവസമാണെന്ന് ഒരാൾ ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഉമ്മാമയുടെ ഖബർ അള്ളാഹു സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. റബീഉൽ അവ്വലിന്റെ 29-ാം രാവിലാണ് മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങളോട് നമ്മളോട് വിട പറഞ്ഞത്. അല്ലാഹുവേ ഈ മജ്ലിസിന്റെ പരിപൂർണമായ മിസ്ലു സവാബ് മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങളോട് ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അവിടുത്തെ മദദ് ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. വലിയ മഹാനല്ലേ. നിങ്ങളുടെ ബാലുശ്ശേരിയില് ഒരാളുണ്ട്, അയാളുടെ പേര് ഞാൻ പറയണില്ല. അയാളെ വേണമെങ്കിൽ നിങ്ങൾ വന്നാൽ ഞാൻ കാണിച്ചു തരാം. അദ്ദേഹത്തോട് ചോദിച്ചു നോക്കിയാൽ അറിയാം, മഹാനായ വടകര മുഹമ്മദ് ഹാജി തങ്ങൾ വലിയ മഹാൻ. ഒരു ദിവസം ഈ ബാലുശ്ശേരി ആചാര്യ, അയാള് നല്ല മനുഷ്യനാണ്, അയാള് ജീവിച്ചിരിപ്പുണ്ട്, അയാള് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ആളാണ്. വടകര മുഹമ്മദായ തങ്ങളോടൊക്കെ അവിടുത്തെ അവിടെ വന്നാൽ വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിനൊരു വേദന എന്താന്ന് വെച്ചാൽ, മഹാനായ ശൈഖുന മുഹമ്മദ് അബൂബക്കറിൽ മടവൂരി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ജീവിച്ചിട്ട് എനിക്ക് ആ മഹാനവറുകളെ ഒന്ന് നേരിട്ട് കണ്ടിട്ട് സംസാരിക്കാൻ പറ്റിയില്ലല്ലോ എന്ന വല്ലാത്ത വേദന. വഫാത്തിന്റെ ദിവസം മടവൂരിൽ എത്തിയൊക്കുമ്പോ ജന നിവിടം. അങ്ങനെ അദ്ദേഹത്തിന് മാനസികമായി വല്ലാത്ത വേദന. ഇത്രയും ഒരു മഹാന് ജീവിച്ചിരുന്നിട്ട് ഞാൻ ഒന്ന് പോയി കണ്ടില്ലല്ലോ. അങ്ങനെയാണ് ചിലര് ലോകത്തോട് വിട പറയുമ്പോഴാണ് നമുക്ക് അവരുടെ വിലയറിയുക. മഹാനായ താജു ശരിയ അലിക്കുഞ്ഞി ഉസ്താദ് അവർ വലിയ മഹാനാണ്, ജീവിച്ചിരിക്കുന്ന വലിയ മഹാനാണ്, വലിയ പൊരുത്തം കിട്ടിയ മഹാനാണ്. ഞാൻ മദീനയിൽ വെച്ച് മരിക്കണം എന്ന് ആഗ്രഹിച്ചിട്ട് മദീനയിൽ ചെന്നിട്ട് അവിടെ കിടന്നുറങ്ങുമ്പോ മുത്തറസൂറുള്ളായി തങ്ങൾ സ്വപ്നത്തിൽ വന്ന് പറയാണ്, നിങ്ങൾ മരിക്കാനായിട്ടില്ല, പോയി കിതാബ് ചൊല്ലിക്കൊടുത്തോ. അങ്ങനെ 50 കൊല്ലമായി കിതാബ് ചൊല്ലിക്കൊടുക്കുകയാണ്. അതിനുശേഷം 50 കൊല്ലമായി കിതാബിലായി ജീവിക്കുകയാണ് മഹാനവറുകൾ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, എത്രയോ രാത്രികൾ മുത്തായ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആളുകൾ ഇപ്പം ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ വിട പറയുമ്പോഴാണ് ഒന്ന് പോയി കണ്ടില്ലല്ലോ. ഈ ആചാര വിഷമം ആ ഒരു വിഷമാണ്. അങ്ങനെ ഇങ്ങനെ ഒരു ദിവസം മടവൂരിൽ നിന്ന് പോകുന്നേയില്ല, മടവൂരിൽ തന്നെ ഇരിക്കുക. ഒരു ദിവസമാണ് വടകര മുഹമ്മദ് ആജോറ് നേരെ മഖാമിലേക്ക് ഇങ്ങനെ കയറി വരിക, സുബ്ഹാനല്ലാഹ്. എന്നിട്ട് ഈ ആചാര കയ്യും പിടിച്ച് നേരെ പള്ളിന്റെ അകത്തേക്ക് പോയി, പള്ളിന്റെ അകത്തേക്ക് പോയിട്ട് വാതിൽ അങ്ങോട്ട് അടച്ചു.
അദ്ദേഹം പറയാണ്, സുബ്ഹാനല്ലാഹ്, ഞാൻ ആ പള്ളിന്റെ അകത്ത് ഇങ്ങനെ ഇരുന്നു. കുറഞ്ഞ സമയം കഴിഞ്ഞപ്പോ എന്നോട് വടകര മുഹമ്മദ് അയ്യൂർ തങ്ങൾ പറഞ്ഞു, നോക്കിക്കോ, നേരെ മുമ്പിലേക്ക് നോക്കിക്കോ. ഞാൻ അങ്ങനെ നോക്കുമ്പോണ്ട് പള്ളിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കുന്നു മഹാനായ ഷൈഖുന മുഹമ്മദ് അബൂബക്കറിൽ മടവൂരി. ഞാൻ കണ്ടു, എന്റെ കണ്ണിറയെ ഞാൻ കണ്ടു. എന്നാൽ ഇനി പുറത്തേക്ക് പോയിക്കോ, നമ്മൾ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് വടകര മുഹമ്മദ് അയ്യൂർ ആ വാതിൽ അങ്ങോട്ട് അടച്ചു എന്നാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അവരൊക്കെ നമ്മോട് അടുത്ത് വിട പറഞ്ഞ് നമ്മുടെ തൊട്ടടുത്ത് കിടന്നിക്കുന്നവരാണ്. അള്ളാഹുവേ, അവിടൊക്കെ ദർജ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ, അവരുടെയൊക്കെ പൊരുത്തം ഞങ്ങൾക്ക് നീ തരണേ അള്ളാ. അവര് കാണിച്ചു തന്ന സുന്നത്ത് ജമാഅത്തിന്റെ വഴി മരണം വരെ ഞങ്ങളെ നീ നിലനിർത്തി തരണേ റഹ്മാനെ എന്ന് ദുആ ചെയ്തു. എല്ലാവരും നല്ല സംഖ്യ തരണം, മുസാഫഹത്ത് ചെയ്യണം, ദുആയിനെ ഇജാബത്ത് കിട്ടാനുള്ള ഒരുപാട് കാരണങ്ങൾ നമ്മൾ ഇവിടെ ചെയ്തു. ഹബീബായ തങ്ങളെ മദ്ഹ് പറഞ്ഞു, തങ്ങളെ മൗലിദ് ഓതി, അതുപോലെ റബീഉലവ്വലിൻ അവസാന രാത്രി, നല്ല മാസം പതിരാത്രി സമയം ഒക്കെ ഇജാബത്തിന് കിട്ടുന്ന കാരണങ്ങളാണ്. ഇനി ഒന്നുകൂടി ആവശ്യമുള്ളൂ, അപ്പൊ അത് നിങ്ങളെല്ലാരും മനസ്സുകൊണ്ട് ഒരു നല്ല സംഖ്യ കൊടുക്കാൻ വേണ്ടി മനസ്സുകൊണ്ട് കരുതരുത്. ഇൻഷാഅല്ലാഹ് ദുആ കഴിഞ്ഞിട്ട് നിങ്ങൾ കയ്യിൽ തന്നാ മതി. പിരിയുന്ന സമയത്ത് അല്ലാഹു ആ സദഖയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു നമ്മുടെ ദുആയിനെ കബൂലാക്കുമാറാവട്ടെ. ചെറിയൊരു ദുആ, ഞാൻ ദുആ ചെയ്യാനൊന്നും അർഹനല്ല, ഒരുപാട് ഉമ്മമാരുടെ സദസ്സിൽ വലിയ മഹത്തുള്ളവരാണ് ഉമ്മ എന്ന പദവിയുള്ളവർ. മക്കളെ ഗർഭിണികളായി പ്രസവിച്ച് അവർക്ക് കിട്ടുന്ന ആ കൂലി അല്ലാഹു ദുനിയാവിൽ ഒരാണുങ്ങൾക്കും കൊടുക്കൂല. അത്രയും വലിയ കൂലിയുള്ളവരാണ് അവർ. ആ പ്രതിഫലമൊക്കെ ഉമ്മമാര് നിലനിർത്തണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പോ ആ ഉമ്മമാരും ചെറിയ മക്കളൊക്കെ ഉള്ള സദസ്സാണ്, ധാരാളം നല്ലവര് ഒരുമിച്ചു കൂടിയ സദസ്സാണ്. ദുആ ഇന്ന നിങ്ങളെ ആമീനാണ്. ഇജാബത്ത് കിട്ടുന്ന പ്രതീക്ഷയിലാണ് സാധുവായ ഞാൻ ദുആ ചെയ്യുന്നത്. അല്ലാഹു നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദ യുവാഫി നഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാ, സാധുക്കളാണ് റഹ്മാനെ, ദോഷികളാണ് അല്ലാ, പാപികളാണ് റഹ്മാനെ. അല്ലാഹുവേ, വിശുദ്ധ റബീഉൽ അവ്വലിന്റെ അവസാന രാത്രിയെ ആയേക്കാവുന്ന രാത്രിയിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടി നിന്റെ ഹബീബായ തങ്ങളുടെ മദ്ഹ് ചൊല്ലി പറഞ്ഞു. അല്ലാഹുവേ, പാകപ്പിഴവുകൾ വല്ലതും വന്നു പോയെങ്കിൽ നിന്റെ മഹദായ ഫളൽ കൊണ്ട് വിട്ടുപുറത്ത് മാപ്പ് നൽകി ഞങ്ങളെ സദസ്സ് നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ സദസ്സ് നീ സ്വീകരിക്കണേ റബ്ബേ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളും അല്ലാ നിന്റെ മഹദ് ഫദൽ കൊണ്ട് നീ പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഒരാളുടെ മുന്നിലും ഞങ്ങളെ നീ വഷളാക്കല്ലേ റഹ്മാനെ. റബ്ബേ, ഓരോ വിഷയങ്ങൾ ഇങ്ങനെ കേൾക്കുമ്പോ ആഖിബത്ത് വല്ലാത്ത വിഷയമാണ്. റബ്ബേ, ഈമാനോടുകൂടെ മരിക്കുക എന്നത് വലിയ വിഷയമാണ്. അല്ലാ, ഞങ്ങളുടെ അവസാന സമയം വരെ, ശരീരത്തിൽ നിന്ന് റൂഹ് വിട്ടുപിരിയുന്ന സമയം വരെ നല്ല ഈമാനോടെ ജീവിപ്പിച്ച് അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ ഞങ്ങളെ നീ മരിപ്പിക്കണേ അല്ലാ. കാഫിറായി ചത്തു പോകുന്ന ഒരു മരണം അല്ലാഹുവേ ഞങ്ങൾക്ക് നീ തരല്ലേ റഹ്മാനെ. ഞങ്ങളെ ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെയ്തു പോയ നൂറുകൂട്ടം തെറ്റുകൾ അല്ലാ നീ ഞങ്ങൾക്ക് പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ശരീരത്തിലോ ഞങ്ങളെ മജ്ജയിലോ ഞങ്ങളെ മാംസത്തിലോ ഞങ്ങളെ രക്തത്തിലോ കരളിലോ മുന്തുവാരത്തിലോ പിന്തുവാരത്തിലോ നാവിലോ തൊണ്ടയിലോ ശരീരത്തിന്റെ ഏതെങ്കിലും ഞരമ്പുകളിലോ അല്ലാഹുവേ ഏതെങ്കിലും ഒരു അവയവങ്ങളിലോ മാരകമായ വല്ല രോഗത്തിന്റെയും മണുക്കൾ ഉണ്ടെങ്കിൽ അല്ലാ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട്
ഹബീബാ ബറക്കത്തുകൊണ്ട് നീ മായിച്ചു കളയണേ റഹ്മാനെ. പനി പടരും പോലെ ക്യാൻസർ രോഗം പടർന്ന് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ നീ കാക്കണേ അല്ലാ, നീ കാക്കണേ അല്ലാ. നിന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരു രോഗവും തന്ന് ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ എന്ത് വലിയ പ്രതിസന്ധികൾ വന്നാലും അവിടങ്ങളിലെല്ലാം ക്ഷമിക്കാനുള്ള അപാരമായ തൗഫീഖ് ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. ഈ മദദേ മദീന എന്ന പരിപാടി സംഘടിപ്പിച്ചവർ, അതിനുവേണ്ടി ഓടി നടന്നവർ, അതിനുവേണ്ടി അധ്വാനിച്ചവർ, കഷ്ടപ്പെട്ടവർ, അല്ലാ അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. പ്രവാസ ലോകത്ത് നിന്ന് എത്രയോ ആളുകൾ ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട്. അല്ലാഹുവേ അവർക്ക് നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. ഇസ്മായിൽ എന്ന് പറയുന്ന സഹോദരൻ ഈ പരിപാടി ലോകത്തിന്റെ വ്യത്യസ്തങ്ങളായ നാടുകളിലേക്ക് കാണിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്ലാഹുവേ അദ്ദേഹത്തിന് നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന ഈ നാട്ടിലെയും അല്ലാത്തവരുമായ നല്ലവരായ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അല്ലാഹുവേ എല്ലാവർക്കും നീ തുണയാവണേ റഹ്മാനെ. നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിൽ ജോലി ചെയ്യുന്ന, പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്ന ഒരൊറ്റൊരാൾക്കും അല്ലാഹുവേ പെട്ടെന്നുള്ള മരണങ്ങൾ നീ നൽകല്ലേ അല്ലാ, ഹാർട്ട് അറ്റാക്ക് നീ നൽകല്ലേ അല്ലാ. അവരുടെ ശരീരം നാട്ടിലേക്ക് മരിച്ച ജനാസ കുടുംബത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരു അവസ്ഥ നീ നൽകല്ലേ റഹ്മാനെ. ഓരോ ദിവസവും അഞ്ചും ആറും ഏഴും പത്തും മരണങ്ങൾ ഗൾഫ് ലോകത്ത് സംഭവിക്കുന്നു എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അല്ലാ ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അവരാണ് ഞങ്ങളുടെ ശക്തി, ഞങ്ങളെ സ്ഥാപനങ്ങളുടെ ശക്തി അവരാണ് റബ്ബേ. അവർക്ക് നീ തുണയാവണേ അല്ലാ, തുണയാവണേ അല്ലാ, തുണയാവണം റഹ്മാനെ. കുടുംബത്തെ കാണാനും നാട്ടിലേക്ക് വരാനും ഒരുമിച്ച് കൂടാനും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ പരിപാടിയെ സഹായിച്ച പ്രവാസ ലോകത്തുള്ളവർ, അവർക്ക് നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. എല്ലാ പ്രതിസന്ധികളും നീ അല്ലാഹുവേ അവർക്ക് നീ നീക്കി കൊടുക്കണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ, അവരുടെ പ്രയാസങ്ങളും വേദനകളും വിഷമങ്ങളും ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ തീർത്തു കൊടുക്കണേ അല്ലാ. അവസാനം റബ്ബേ ഞങ്ങൾ ഒരു ദിവസം നിന്നിലേക്ക് വരും, വരും അന്നത്തെ ദിവസം ഞങ്ങളെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസമാക്കി തരണേ അല്ലാ, നല്ല സ്ഥലമാക്കി തരണേ അല്ലാ, നല്ല സമയമാക്കി തരണേ അല്ലാ. അല്ലാഹുവേ എന്റെ ഹബീബായ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന പൂമുഖം കണ്ട് കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഉറക്കെ ഉച്ചരിച്ച് കൽബിലെങ്കി മരിക്കുന്ന മുത്തഖീങ്ങളിൽ സാധുക്കളായ ഞങ്ങളെ എല്ലാവരെയും നീ പെടുത്തണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ അല്ലാഹുവേ ദീർഘായുസ് നൽകണേ അല്ലാ, ഹാഫിയത്ത് നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ റബ്ബേ. സാധുവായ എന്റെ ഉപ്പയടക്കം, എന്റെ സഹോദരിയടക്കം, ഈ സദസ്സിലെ പലരുടെയും ഉപ്പമാരും ഉമ്മമാരും ഭാര്യമാരും ഭർത്താക്കന്മാരും കുടുംബങ്ങളും മക്കളും അയൽവാസികളും സുഹൃത്തുക്കളും സ്നേഹിതന്മാരും മരിച്ച് ഖബറിലുണ്ട് അല്ലാ. ഈ നിമിഷം ഈ മജ്ലിസിന്റെ മിസ്ലു സവാബ് അവരെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. വല്ല അദാബും അവരെ ഖബറിലുണ്ടെങ്കിൽ നീ ഉയർത്തി കളയണേ അല്ലാ. അവസാനമായി നിന്നോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അല്ലാഹു ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ലേ റഹ്മാനെ. മരിച്ച ഖബറിലേക്ക് ഞങ്ങളെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മുത്തായ തങ്ങളെ നമുക്ക് കാണിച്ചു തരും, ഹബീബായ തങ്ങളാണ് ഞങ്ങളോട് പറഞ്ഞത് തങ്ങളെ കാണിച്ചു തരുമെന്നും റബ്ബേ ഇത് ആരാണെന്ന് ചോദിക്കും ആ സമയം. എനിക്കറിയൂല എന്ന് പറഞ്ഞ് അട്ടഹസിക്കുന്നവരിൽ വരിൽ അല്ലാ ഞങ്ങളെ നീ പെടുത്തല്ലേ റഹ്മാനെ. അതാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു
അലൈഹി വസല്ലം എന്ന് മറുപടി പറയാൻ, ഈ മദദേ മദീന നീ കാരണമാക്കണേ അല്ലാ, നീ കാരണമാക്കണേ അല്ലാ. നം നൗമത്തൽ അറൂസ്, ഈ പുതിയ പിള കിടന്നുറങ്ങും പോലെ നിന്റെ ഖബറിൽ നീ ഉറങ്ങിക്കോ മോനെ എന്ന് മലക്കുകൾ പറയുന്ന ഖബറാളികളിൽ സാധുക്കളായ ഞങ്ങളെ നീ പെടുത്തണേ റഹ്മാനേ, ഞങ്ങളെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണേ റബ്ബേ. മാതാപിതാക്കളെ ഇളേച്ച് അവരെ വേദനിപ്പിച്ച് വീട് വിട്ട് ഇറങ്ങിപ്പോകുന്ന മക്കളാക്കി ഞങ്ങളെ പെൺമക്കളെ നീ മാറ്റല്ലേ അല്ലാ. റബ്ബേ നല്ല ഈമാനികമായ ശക്തി അവരെ കൽബിലേക്ക് നീ ഇട്ടു കൊടുക്കണേ റഹ്മാനേ. മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുകും എന്ന് പറഞ്ഞ് ഖബറിൽ വെച്ച്, വഅലാ മില്ലത്തി റസൂലില്ലാ എന്ന് പറഞ്ഞ് ഖബറിൽ വെച്ചിട്ട് ആ ഖബറിൽ നീ സ്വർഗത്തിലെ പുതുമണവാളൻ കഴിയുന്നത് പോലെ കഴിഞ്ഞോ മോളെ മോനെ എന്ന് മലക്കുകൾ പറയുന്ന ഒരു അവസ്ഥക്ക് പകരം അല്ലാ ഏതെങ്കിലും ഒരു വിറക് കൊള്ളിയുടെ ഉള്ളിലുള്ളിൽ വെന്ത് തീരാനുള്ള ശരീരമാക്കി ഞങ്ങളെ പെൺമക്കളെ ശരീരങ്ങളെ ഞങ്ങളെ ശരീരങ്ങളെ നീ മാറ്റല്ലേ അല്ലാ. അവസാനം ഞങ്ങൾ നിന്നോട് യാചിക്കുന്നു റഹ്മാനെ, ഹബീബായ തങ്ങളുടെ കല്യാണം നടക്കുന്ന സ്വർഗം എന്തൊരു ചന്തമായിരിക്കും, എന്തൊരു ആനന്ദമായിരിക്കും ആ പുതിയ പിളയായി. ഹബീബായ തങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോ അമ്പിയാക്കൾ സാക്ഷിയാണ്, സ്വഹാബത്ത് സാക്ഷിയാണ്, ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങൾ സാക്ഷിയാണ്, മുത്തായ തങ്ങളുടെ മക്കൾ സാക്ഷിയാണ്, ഔലിയാക്കൾ സാക്ഷിയാണ്, മഹാന്മാര് സാക്ഷിയാണ്. റബ്ബേ തലഅൽ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ എന്ന് പറഞ്ഞ് ആ സ്വർഗീയമായ ലോകത്തെ ഹബീബായ തങ്ങളെ ആ വലിയ സുന്ദരമായ പുതുമണവാളനായി ആനയിച്ച് കടത്തു വരുമ്പോൾ ഹസാൻ ഇബ്നു സാബിത് റളിയല്ലാഹു അൻഹുവിന്റെയും സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെയും ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹുവിന്റെയും നേതൃത്വത്തിൽ ഹബീബായ തങ്ങളെ മദിഹിങ്ങനെ പാടുമ്പോ റബ്ബേ ആ സദസ്സിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ അല്ലാ ഞങ്ങൾക്കും നീ സ്ഥാനം തരണേ റഹ്മാനേ, അത് കണ്ട് ആസ്വദിക്കാൻ ഞങ്ങൾക്ക് നീ വിധി കൂട്ടണേ റഹ്മാനേ. അതിന് പകരം നിന്റെ ധിക്കാരികളായ ഹബീബായ തങ്ങളെ ധിക്കാരികളായ ഫറോവമാരും നമ്രൂദുമാരും അബൂജഹലുമാരും റുതുബത്തുമാരും ഷൈബത്തുമാരും സാക്ഷാൽ ഇബ്ലീസും ഷൈത്താൻമാരും കിടക്കുന്ന നരകത്തിലെ വിറക് കൊള്ളികളാക്കി ഞങ്ങളെ നീ മാറ്റല്ലേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل നല്ല സംഗീതരെ അല്ലാഹു സ്വീകരിക്കട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റന്നാളൊക്കെ ഗൾഫിലേക്ക് പോകുന്നവരുണ്ടെങ്കിൽ, ഷാർജയിലുള്ളവരുണ്ടെങ്കിൽ 29-ാം തീയതി ഷാർജയിൽ നടക്കുന്ന ഗ്രാൻഡ് മീലാദ് സമ്മേളനത്തിൽ സാധുവായ എന്റെ പ്രഭാഷണം നടക്കുന്നുണ്ട്, അങ്ങോട്ടേക്ക് വരണമെന്ന് കൂടി സാന്ദർഭികമായി അഭ്യർത്ഥിക്കുകയാണ്. അല്ലാഹു പരിപാടികളൊക്കെ വിജയിപ്പിച്ചു തരട്ടെ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله